ഹരേ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ചൊല്ലിക്കോളൂ. കൃഷ്ണ രാമ കൃഷ്ണ ഹരേ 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 രാമ ഹരേ രാമ ഹരേ രാമ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ കൃഷ്ണ ഹരേ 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 രാമ ഹരേ ഹരേ രാമ ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ ഹരേ ഓം കൃഷ്ണ നമോ കൃഷ്ണ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലെ സ്വയം രൂപഗദാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരോൻ വൈഷ്ണവാംശ്ച ശ്രീരൂപം സാഗ്രജാതം സഹഗണരഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണലളിത ശ്രീവിശാഖാന്വിതാംശ്ച. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാകസ്വാമിന്നിധി നാമിനെ. നമ ആചാര്യപാദായ നിതായ കൃപപ്രദായിനെ ഗൗരഗദാധാമദായ നഗരഗ്രാമധാരിണേ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്തസ്വാമിന്നിധി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ലെവൽ 2 ഭഗവത്ഗീത മലയാളം ക്ലാസ്സിലേക്ക് എല്ലാ ഭക്തന്മാർക്കും സ്വാഗതം. എല്ലാവർക്കും ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. പ്രണാമം പ്രണാമം മാതാജി. മാതാജി. ഹരേ കൃഷ്ണ. നമ്മൾ ഇന്നലെ 18ാമത്തെ അധ്യായത്തിലെ 18, 19ാമത്തെ ശ്ലോകം വരെയാണ് നോക്കിയത്. നമുക്ക് ആ ലാസ്റ്റ് ശ്ലോകങ്ങൾ ഒന്നും കൂടി നോക്കാം. അപ്പൊ ഭഗവാൻ അവസാനമായിട്ട് പറഞ്ഞത്, അതായത് നമ്മൾ കർമ്മം ചെയ്യുമ്പോൾ നമുക്ക് കർമ്മം ചെയ്യണമെങ്കിൽ പരമാത്മാവ് കൂടെ പരമാത്മാവിന്റെയും കൂടി സപ്പോർട്ടോടു കൂടി മാത്രമേ, പരമാത്മാവിന്റെ അനുവാദത്തോടു കൂടി മാത്രമേ നമുക്ക് കർമ്മം ചെയ്യാനായിട്ട് സാധിക്കുള്ളൂ. ശരീരം, കർമ്മം ചെയ്യുന്നയാൾ, കരണങ്ങൾ, നാനാവിധത്തിലുള്ള കർമ്മത്തിന്റെ ഉദ്യമങ്ങള്, പരമാത്മാവ് എന്നിവയാണ് കർമ്മത്തിന്റെ 5 ഘടകങ്ങൾ. ഒരു ജീവാത്മാവിന് എന്ത് കർമ്മങ്ങൾ ചെയ്യണമെങ്കിൽ ഈ 5 ഘടകങ്ങൾ കൊണ്ട് മാത്രമേ കർമ്മം ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. പിന്നെ അവസാന 18ാമത്തെ 19 ശ്ലോകത്തിൽ പറയുന്നത് എന്താണ്? ജ്ഞാനം, ജ്ഞാനവിഷയം, ജ്ഞാനി എന്നീ 3 ഘടകങ്ങളാണ് കർമ്മത്തിന്റെ പ്രേരകങ്ങൾ എന്ന് പറയുന്നത്. കർമ്മത്തിന് പ്രേരകങ്ങളായിട്ടുള്ള കാര്യങ്ങളെ കുറിച്ചാണ് പറയുന്നത്. ഇന്ദ്രിയങ്ങളും കർമ്മവും കർത്താവും എന്നിവയാണ് അതിന്റെ ഘടകങ്ങൾ. അപ്പൊ പ്രേരിപ്പിക്കുന്ന കാര്യം ജ്ഞാനവും, ജ്ഞാനവിഷയവും, ജ്ഞാനിയും. അതിന്റെ ഘടകങ്ങൾ എന്ന് പറയുന്നത് ഇന്ദ്രിയങ്ങളും കർമ്മവും കർത്താവും. അതായത് നമുക്ക് ഒരു കർമ്മം ചെയ്യാൻ പ്രചോദനമായിട്ട് തീരുന്നതിന് അതന്നെയാണ് പ്രേരകങ്ങൾ എന്ന് പറയുന്നത്. ഒരു കർമ്മത്തിന്റെ പ്രേരകങ്ങൾ എന്ന് പറയുന്നത് പ്രവൃത്തി ആരംഭിക്കുന്നതിന് മുമ്പ് തയ്യാറെടുക്കുന്ന ആ ഒരു പരിപാടിയാണ് യഥാർത്ഥ കർമ്മത്തിന്റെ സൂക്ഷ്മരൂപം. ഒരു പ്രവൃത്തി അത് നടന്നിട്ടില്ല, നടക്കുന്നതിന് മുമ്പുള്ള തയ്യാറെടുപ്പിനെയാണ് പ്രേരകങ്ങൾ എന്ന് പറയുന്നത്. അതിൽ നിന്ന് കർമ്മം രൂപമെടുക്കുന്നു. ആദ്യമായിട്ട് വിചാരം വരുന്നു, പിന്നെ വികാരം, ഇച്ഛ എന്നീ മാനസിക പ്രക്രിയയിലൂടെ കടന്നു പോന്നിട്ടാണ് ആ കർമ്മം നമ്മൾ ചെയ്യുന്നത്. ഇതാണ് അതിന്റെ പ്രചോദനം എന്ന് പറയുന്നത്. അപ്പൊ പ്രവർത്തനത്തിനുള്ള പ്രചോദനം ലഭിക്കുന്നത് ധർമ്മശാസ്ത്രത്തിൽ നിന്നായാലും ആധ്യാത്മിക ഗുരുവിൽ നിന്നായാലും അവയ്ക്ക് വ്യത്യാസമില്ല എന്ന് പറയുന്നു. അപ്പം ആ കർമ്മത്തിന് പ്രേരകങ്ങളായിട്ടും ഉള്ള ഘടകങ്ങളെ കുറിച്ചാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത് ഭഗവാൻ. അടുത്ത 19ാമത്തെ ശ്ലോകത്തില് ഭൗതിക പ്രകൃതിയുടെ 3 വ്യത്യസ്ത ഗുണങ്ങൾ അനുസരിച്ച് പിന്നെ വിവിധ തരത്തിലുള്ള ജ്ഞാനം, കർമ്മം, കർത്താവ് എന്നിവയുണ്ട്. അവയെ പറ്റി ഇനി പറയാം. 3 തരത്തിലുള്ള
ജ്ഞാനമുണ്ട്, കർമ്മമുണ്ട്, കർത്താവും ഉണ്ട്. അവയെ പറ്റി പറയാം, ഇനി കേൾക്കൂ എന്നാണ് ഭഗവാൻ 19ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. ഈ ത്രിഗുണങ്ങളുടെ വ്യത്യസ്തത അനുസരിച്ച്, വ്യത്യസ്ത ത്രിഗുണങ്ങളുടെ അവസ്ഥ അനുസരിച്ചിട്ട് 3 വിധത്തിലുള്ള ജ്ഞാനവും ഉണ്ട്, കർമ്മവും ഉണ്ട്, കർത്താവും ഉണ്ട്. അപ്പം ഭൗതിക പ്രകൃതിയിലെ ഗുണങ്ങളുടെ 3 വിഭാഗങ്ങളെ പറ്റി നമ്മൾ 14ാമത്തെ അധ്യായത്തിൽ മനസ്സിലാക്കിയതാണ്. സത്വഗുണം, രജസ് ഗുണം, തമസ് ഗുണം. അപ്പം ഭൗതിക പ്രധാനവും തമോ ഗുണവും വിമുഖത, എന്താണ് സത്വഗുണം തേജസ്കരമുള്ളതാണ്, തേജസ് വർദ്ധിപ്പിക്കുന്നതാണ് സത്വഗുണം. രജോ ഗുണം ഭൗതിക പ്രധാനമായിട്ടുള്ള, ഭൗതിക വിഷയങ്ങളോട് ആസക്തി കൂടുതലുള്ള, ഉയർന്നു നിൽക്കുന്ന അത്തരം രജോ ഗുണമാണ്. വിമുഖതയും മന്ദതയും ഉണ്ടാക്കുന്ന എന്താണ് തമോ ഗുണവുമാണ്. അപ്പൊ ഈ 3 ഗുണങ്ങളും നമ്മളെ എന്താണ്, നമ്മളെ ഈ ഭൗതികതയോട് ബന്ധിപ്പിക്കുന്ന ഗുണങ്ങളാണ്. ഇതാണ് നമ്മളെ ഈ കൂടുതൽ ഈ ഭൗതികതയിലേക്ക് ബന്ധിപ്പിക്കുന്നതും ജനന മരണ ചക്രങ്ങളിൽ ഉഴലാനായിട്ട്, ആണ്ടുപോകാനായിട്ട് നമ്മളെ ഓരോ കർമ്മങ്ങൾ ചെയ്യാൻ പ്രേരിപ്പിക്കുകയും, നമ്മളെ പാപമാണെങ്കിൽ പോലും ചിലപ്പം അത് ആണെന്നറിയാമെങ്കിൽ പോലും നമ്മൾ ആ കർമ്മങ്ങൾ ചെയ്യാൻ നമ്മൾ നിർബന്ധിതരായി തീരുന്നത് ഈ ത്രിഗുണങ്ങളുടെ പ്രഭാവം നമ്മുടെ ഇന്ദ്രിയങ്ങളെ വളരെയധികം സ്വാധീനിക്കുന്നത് കൊണ്ടാണ്. അപ്പം ഈ ഒരു ത്രിഗുണങ്ങൾ പ്രേരിതങ്ങളായിട്ടുള്ള ഈ 3 ഗുണങ്ങളും ബന്ധനം ഉണ്ടാക്കുന്നവയാണ്. ഈ 3 ഗുണങ്ങളിലും നമ്മുടെ ഇന്ദ്രിയങ്ങൾ പെട്ടുപോകുന്നത് ഒരിക്കലും നമുക്ക് എന്താണ് മുക്തിദായകമായിട്ടുള്ള കർമ്മങ്ങളല്ല നമ്മൾ ഈ 3 ഗുണങ്ങളാലും പ്രേരിതമായിട്ട് ചെയ്യുന്നത്. അപ്പം ഇതെല്ലാം ശാരീരികമായിട്ടുള്ള ബന്ധത്തില്, ശരീരബന്ധത്തിൽ അല്ലെ ശരീരബോധ തലത്തിലുള്ള കാര്യങ്ങളാണ്. അടുത്ത ശ്ലോകം 20ാമത്തെ ശ്ലോകം. സർവഭൂതേഷു യേനൈകം ഭാവം അവ്യയവീക്ഷതേ അവിഭക്തം വിഭക്തേഷു തജ്ഞാനം വിദ്ധി സാത്വികം. അസംഖ്യം രൂപങ്ങളിൽ ഭിന്നമായി കാണപ്പെടുന്നുവെങ്കിലും എല്ലാ ജീവജാലങ്ങളിലും അവിഭക്തമായ ഒരേ ആധ്യാത്മിക പ്രകൃതിയെ കാണാൻ കഴിയുന്ന ജ്ഞാനം ഏതോ അതാണ് സാത്വികമായിട്ടുള്ള ജ്ഞാനം. അപ്പം പലതരത്തിലുള്ള ജ്ഞാനം, ഓരോരുത്തരുടെ അറിവ് എന്താണ് ആധ്യാത്മിക വിഷയങ്ങളിലാണെങ്കിലും ഓരോരുത്തർ ഗ്രഹിക്കുകയും മനസ്സിലാക്കി വെച്ചിരിക്കുന്നതും പല രീതിയിലായിരിക്കും. അപ്പൊ അതിനെക്കുറിച്ചാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. അത് ഓരോരുത്തരിലും ഉള്ള ആ ഗുണങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയായിരിക്കും. അപ്പൊ അതിനെക്കുറിച്ചാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. അസംഖ്യം രൂപങ്ങളിൽ ഭിന്നമായി കാണപ്പെടുന്നുവെങ്കിലും എല്ലാ ജീവജാലങ്ങളിലും അവിഭക്തമായ ഒരേ ഒരു ആധ്യാത്മിക പ്രകൃതിയെ കാണാൻ കഴിയുന്ന ജ്ഞാനം ഏതോ അതാണ് സാത്വികമായതെന്ന് നീ മനസ്സിലാക്കണമെന്ന് അർജുനനോട് ഭഗവാൻ പറയുക. അപ്പം ദേവനാകട്ടെ, മനുഷ്യനാകട്ടെ, പക്ഷിമൃഗജാലങ്ങളോ ജലജന്തുക്കളോ സസ്യങ്ങളോ ഒക്കെ ആണെങ്കിലും എല്ലാ സർവ്വജീവികളിലും ഒരേ ജീവാത്മാവിനെ കാണാൻ കഴിയുന്ന വ്യക്തിക്ക് സാത്വിക ജ്ഞാനമുണ്ട് എന്ന് പറയുന്നു. അപ്പൊ എല്ലാ ജീവസത്തകളിലും ഒരേ ആത്മചൈതന്യം നിലകൊള്ളുന്നു. എന്താണ്, തന്റെ പൂർവ്വകർമ്മങ്ങൾ അനുസരിച്ചിട്ടാണ് അവര് വിവിധ ശരീരങ്ങളിൽ ജന്മമെടുക്കുന്നത്. അപ്പൊ 7ാമത്തെ അധ്യായത്തിൽ പറഞ്ഞതുപോലെ അത് ശരീരത്തിലുള്ളതായാലും ജീവചൈതന്യത്തിന്റെ പ്രത്യക്ഷീഭാവം ഭഗവാന്റെ പരാകൃതിയാണ്. ബദ്ധമായിട്ടുള്ള ഈ ഭൗതിക ജീവിതത്തിന് അസംഖ്യം രൂപഭേദങ്ങൾ ഉള്ളതുകൊണ്ട് ജീവചൈതന്യം വിഭജിക്കപ്പെട്ടിരിക്കുന്നതായി നമുക്ക് കാണുന്നു. ഇത്തരത്തിലുള്ള അവ്യക്തിഗത ജ്ഞാന ആത്മസാക്ഷാത്കാരത്തിന്റെ ഒരു ഭാവം അത്ര. അതായത് അസംഖ്യം രൂപങ്ങളിൽ ഭിന്നമായി കാണപ്പെടുന്നുവെങ്കിലും അതിനെയൊക്കെ ഒന്നായിട്ട് മാത്രം, അല്ലെങ്കിൽ അവിഭക്തമായിട്ടുള്ള ഒരേ ആധ്യാത്മിക പ്രകൃതിയായിട്ട് തന്നെ കാണാൻ കഴിയുന്ന ജ്ഞാനം. ഇതെല്ലാം എന്താണ് എല്ലാ ജീവജാലങ്ങളിലും കാണാൻ കഴിയുന്ന വ്യക്തിക്ക് എന്താണ് സാത്വികമായിട്ടുള്ള ജ്ഞാനമാണെന്ന് മനസ്സിലാക്കണമെന്ന് പറയാണ്. ഒരേ ഒരു ഈശ്വരന്റെ ആ ചൈതന്യമാണ് എല്ലാ ജീവജാലങ്ങളിലും കുടികൊള്ളുന്നതെന്ന് മനസ്സിലാക്കുന്നവരുടെ ജ്ഞാനം സാത്വികമാണ്. അടുത്തത് 21ാമത്തെ ശ്ലോകം. പൃഥക്ത്വേന തു യജ്ഞാനം നാനാഭാവാൻ പൃഥഗ്വിധാൻ വേത്തി സർവേഷു ഭൂതേഷു തജ്ഞാനം വിദ്ധി രാജസം. ഓരോ ശരീരത്തിലും വെവ്വേറെ തരത്തിലുള്ള ഓരോ ജീവാത്മാവ് കുടികൊള്ളുന്നു എന്ന് തോന്നിക്കുന്ന ജ്ഞാനം രാജസമാണ് എന്ന് മനസ്സിലാക്കണം. അപ്പൊ ഓരോ ശരീരത്തിലും ഓരോ തരത്തിലുള്ള ജീവാത്മാവാണ് കുടികൊള്ളുന്നത് എന്ന് തോന്നിക്കുന്ന ജ്ഞാനം രാജസമാണ്. അത് യഥാർത്ഥത്തിലുള്ള ജ്ഞാനമല്ല. അപ്പം എന്താണ് സാത്വികമായിട്ടുള്ള ജ്ഞാനം എന്ന് പറയുമ്പോൾ ഒരേ ഈശ്വരന്റെ തന്നെ അംശമാണ്. ആത്മാവിന് ഒരിക്കലും മാറ്റമില്ല, അല്ലെങ്കിൽ ആത്മാവിന് പല പല രൂപങ്ങളില്ല. അതിന് എന്താണ്, അതൊരു സ്ഫുലിംഗം പോലെയാണ്. അതിന്റെ വലിപ്പമൊക്കെ നമ്മൾ മനസ്സിലാക്കിയതാണല്ലേ 2ാമത്തെ അധ്യായത്തില്. 10,000-ലൊരംശം, അതിനെ മുടിനാരിഴത്തുമ്പിന്റെ 14 10,000-ലൊരംശമായിട്ട് അതിനെ ഭാഗിച്ചു കഴിഞ്ഞാൽ അതിലൊരംശമാണ് അതിന്റെ വലിപ്പം എന്ന് പറയുന്നത്. അതിന്റെ വലിപ്പത്തെ നമുക്ക് മനസ്സിലാക്കാനോ കണക്കിലാക്കാനോ ഒന്നും സാധിക്കില്ല. അപ്പം അങ്ങനെയുള്ള ആത്മാവിന് പല പല രൂപങ്ങളുണ്ട്. ഓരോ ജീവാത്മാക്കളുടെയും അല്ല ഓരോ മനുഷ്യന്റെ ഹൃദയത്തിലും ഇരിക്കുന്ന ആത്മാവിന് പല പല രൂപവും ഭാവവും ഉണ്ട് എന്ന് തോന്നിപ്പിക്കുന്ന ആ ഒരു ജ്ഞാനം, അല്ലെങ്കിൽ അങ്ങനെ ഒരു അറിവിലൂടെ മുന്നോട്ട് പോകുന്ന ആത്മാവുണ്ട്. പക്ഷെ ആത്മാവിനെ കുറിച്ച് ഈ ഒരു തരത്തില് ചിന്തിച്ചു വെച്ചിരിക്കുന്ന ആ ജ്ഞാനം എന്ന് പറയുന്നത് രാജസമാണ് എന്ന് മനസ്സിലാക്കണം എന്ന് പറയാം. അപ്പൊ വെവ്വേറെ ജീവാത്മാക്കളില്ല. ക്ഷണികമായിട്ടുള്ള ജ്ഞാനത്തിന്റെ
പ്രത്യക്ഷീഭാവമാണ് ശരീരം, അതിനപ്പുറം ഒരു പരമാത്മാവോ ജീവാത്മാവോ ഒന്നും ഇല്ല എന്നുള്ളതൊക്കെ ചിന്തിക്കുന്നവരുണ്ട്. അപ്പൊ പലതരത്തിലുള്ള ചിന്തകളുള്ളവരുണ്ട്. എന്താണ് പിന്നെ അവബോധത്തെ ആവിഷ്കരിക്കുന്ന ഒരു ആത്മാവിനെ കുറിച്ചുള്ള പലതരത്തിലുള്ള പിന്നെ ആ ഒരു അറിവുള്ളവര്. അപ്പം ഓരോരുത്തരുടെ ശരീരത്തിലും വേറെ വേറെ ജീവാത്മാക്കളാണെന്ന് തോന്നിപ്പിക്കുന്ന ആ ജ്ഞാനത്തെ രാജസമാണെന്ന് മനസ്സിലാക്കണമെന്ന് ഭഗവാൻ പറയുന്നു. അടുത്തത് യത്തു കൃതസ്നവദേ വദേകസ്മിൻ കാര്യേ സക്തമഹൈതുകം അതത്വർത്ഥവദൽപം ച തത്താമസമുദാഹൃതം. കാരണം കൂടാതെയും സത്യജ്ഞാനം നേടാതെയും എല്ലാം അതുതന്നെയെന്ന് കരുതി നിസാര കാര്യത്തിൽ അതീവ താല്പര്യം കൊള്ളുന്നതുമായിട്ടുള്ള അറിവ് തമോ ഗുണമാണ്. അപ്പം ഏതൊരു സാധാരണക്കാരന്റെയും അറിവും ബോധവും എപ്പോഴും തമോ ഗുണത്തിൽ തന്നെയാണ്. കാരണം എന്താണ്? ആ ഒരു വ്യക്തി എപ്പോഴും ബദ്ധമായിട്ടുള്ള ആ ബദ്ധാത്മാവാണ്. കൂടുതൽ അറിവൊന്നുമില്ല. എന്താണ് അയാളുടെ അറിവെന്ന് പറഞ്ഞാൽ എന്താണ്? ഭക്ഷണം കഴിക്കുക, ഉറങ്ങുക, സ്വയം രക്ഷ, മൈഥുനം. ഇത് മൃഗങ്ങളും ചെയ്യുന്നതാണ്. അപ്പം ഇത്തരത്തിലുള്ള ഒരു സാധാരണ ഒരു വ്യക്തിക്ക്, ഒരു സാധാരണ ഒരു മനുഷ്യജീവിക്ക് ഇത്തരത്തിലുള്ള ഒരു അറിവേ ഉണ്ടാവുകയുള്ളൂ. അപ്പം ആ ഒരു വ്യക്തി എന്തുകൊണ്ടാണ് ഒരു ഗുരുവിൽ നിന്നോ അല്ലെങ്കിൽ ധർമ്മശാസ്ത്രങ്ങളിൽ നിന്നോ ഒന്നും അയാൾക്ക് ഒരു യാതൊരു അത്തരത്തിലുള്ള ഏരിയയിലേക്ക് ആ ഒരു അത്തരത്തിലുള്ള വിഷയങ്ങളിലേക്കേ അയാൾ കടക്കുന്നില്ല. അയാൾക്ക് എന്താണ്? ഉണ്ണണം, ഉറങ്ങണം, കുറച്ച് ധനം സമ്പാദിക്കണം, എന്താണ് നമ്മുടെ ജീവനെ നിലനിർത്താൻ വേണ്ടുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യണം, മൈഥുനം, ഇത്തരത്തിലുള്ള വെറും മൃഗസഹജമായിട്ടുള്ള വിഷയങ്ങളിൽ മാത്രം ഒഴുകിയിട്ട് എന്താണ് ശരീരത്തിനെ പോഷിപ്പിക്കാൻ അല്ലെങ്കിൽ ശരീരത്തെ നിലനിർത്താൻ ആവശ്യമായിട്ടുള്ള അറിവുള്ളവരെയാണ് എന്താണ് സാധാരണക്കാരന്റെ ജ്ഞാനം അല്ലെങ്കിൽ ബദ്ധമായിട്ടുള്ള ജ്ഞാനം എന്ന് പറയുന്നത്. അപ്പൊ അവരൊക്കെ ഒരിക്കലും ധർമ്മശാസ്ത്രങ്ങളൊന്നും പഠിക്കുന്നില്ല, അറിയുന്നില്ല, അങ്ങനത്തെ ഉള്ള ഒരു കാര്യവും ഉയരാനുള്ള ഒരു കാര്യങ്ങളും അവർ ചെയ്യുന്നില്ല. അപ്പൊ അവരുടെ അറിവ് എന്ന് പറയുന്നത് എന്താണ്? ആ ശരീരത്തിനെ നിലനിർത്തുന്നതിന് അപ്പുറത്തേക്ക് പോകുന്നില്ല അവരുടെ അറിവ്. എന്താണ്? അതാണ് ഈ ഭൗതിക തലത്തിലുള്ള അറിവ് എന്ന് പറയുന്നത്. ശരീരത്തിനെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ആണല്ലോ എല്ലാം ചെയ്യുന്നത്. അത്തരം കാര്യങ്ങളിലേക്ക് അതിനപ്പുറത്തേക്കുള്ള ഒരു അറിവിനെ കുറിച്ച് അയാൾക്ക് അറിവില്ല. അപ്പൊ ശാസ്ത്ര നിയമങ്ങൾക്കനുസരിച്ച് വേണം പ്രവർത്തിക്കാൻ എന്നുള്ള ഒരു അറിവും അങ്ങനെയുള്ള വ്യക്തികൾക്കില്ല. അപ്പം ആ പുള്ളി അങ്ങനെയുള്ള അജ്ഞാനത്തിലുള്ള ആൾക്കാരെ സംബന്ധിച്ച് എന്താണ്? അവരെ സംബന്ധിച്ച് എന്താണ്? പണമാണ് ഈശ്വരൻ, അല്ലെങ്കിൽ സുഖങ്ങളാണ്, അതൊക്കെയാണ് അവർക്ക് വലിയ കാര്യമായിട്ടുള്ളത്. അപ്പം ഈ എന്താണ് ഈശ്വരനെ കുറിച്ചുള്ള ഒരു ജ്ഞാനമോ അല്ലെങ്കിൽ ഇത്തരം ധർമ്മശാസ്ത്രത്തെ കുറിച്ചുള്ള അറിവോ ആത്മാവിനെ കുറിച്ചിട്ട് ശരിയായ രീതിയിലുള്ള അറിവോ ഒന്നും അവർക്ക് ലഭിക്കുന്നില്ല. അല്ലെങ്കിൽ അവർക്ക് അതിനെ അറിയാനുള്ള തലത്തിലേക്ക് അവരുടെ ബുദ്ധിയില്ല. അവരുടെ ബുദ്ധി മുഴുവനും ഒരു ജന്മജന്മാന്തരങ്ങളായിട്ട് എന്താണ് ഭൗതിക സുഖത്തിലുള്ള ആസ്വാദനത്തിന് വേണ്ടി മാത്രം മുഴുകിച്ച് അവരുടെ ബുദ്ധിയുടെ തലം എന്ന് പറയുന്നത് അവിടെ മാത്രം ഒതുങ്ങി നിൽക്കുന്നു. അതിനപ്പുറത്തേക്ക് ഗ്രഹിക്കാനോ മനസ്സിലാക്കാനോ ചിന്തിക്കാനോ ഉള്ള ബുദ്ധി അവർക്കില്ല. അപ്പൊ ജന്തുക്കളെ പോലെയാണ് ഇത്തരക്കാർ ജീവിക്കുന്നത് എന്ന് പറയാം. ജന്തുക്കൾക്കും ഉണ്ട് ഇത് തന്നെ. അവർ ഉറങ്ങുന്നു, സ്വയം രക്ഷ ചെയ്യുന്നു, മൈഥുനം ചെയ്യുന്നു, ഭക്ഷണം കഴിക്കുന്നു, ഇതൊക്കെ തന്നെ. അപ്പം ഇതിനെയാണ് തമോ ഗുണജന്യമായിട്ടുള്ള ജ്ഞാനം എന്ന് പറയുന്നത്. അപ്പം നമ്മുടെ ശരീരത്തിന് അതീതമായിട്ടുള്ള ജീവാത്മാവിനെ കുറിച്ചുള്ള ജ്ഞാനം സാത്വികവും, ഭൗതിക യുക്തിയിൽ നിന്നും ഊഹാപോഹങ്ങളിൽ നിന്നും ജനിക്കുന്ന സിദ്ധാന്തങ്ങൾ രാജസവും, ശരീരത്തിന്റെ സംപ്രീതിക്കും സുരക്ഷിതത്വത്തിനും ഉതകുന്ന ജ്ഞാനം താമസവുമാണെന്ന് ചുരുക്കുക. അപ്പം ശരീരത്തെ നിലനിർത്തുവാൻ വേണ്ടിയിട്ടും അതിന് എന്താണ് അതിന്റെ സുരക്ഷിതത്വത്തിന് വേണ്ടിയിട്ട് നമ്മൾ എടുക്കുന്ന കാര്യങ്ങളും ഒക്കെ എന്താണ് തമോ ഗുണത്തിൽപ്പെട്ടതാണ്. പിന്നെ ഭൗതികതയിൽ നിന്നും ഊഹാപോഹങ്ങളിൽ നിന്നും ജനിക്കുന്ന സിദ്ധാന്തങ്ങൾ രാജസം. അപ്പം പലതരത്തിലുള്ള എന്താണ് ആത്മാവിനെ കുറിച്ചൊക്കെ അറിവുണ്ടെങ്കിലും തെറ്റായിട്ടുള്ള അറിവുകളായിരിക്കും. ഇപ്പൊ ഈ പറഞ്ഞതുപോലെ എല്ലാ ജീവാത്മാക്കളിലും ഓരോ തരത്തിലുള്ള ആത്മാക്കളാണ് ഉള്ളത് എന്നൊക്കെ ചിന്തിക്കുന്ന അങ്ങനെയുള്ള അറിവുള്ളവരൊക്കെ രാജസ ഗുണത്തിൽപ്പെട്ടവരും. എന്നാൽ ദേഹത്തിന് അതീതനായിട്ടുള്ള ജീവാത്മാവിനെ കുറിച്ച് എല്ലാവരിലും ആ ഒരേ ഈശ്വരന്റെ അംശം തന്നെയാണ് കുടികൊള്ളുന്നത് എന്ന് അതിനെ മനസ്സിലാക്കുന്നവര് സാത്വിക ഗുണത്തിലുള്ളവരുമാണെന്ന് പറയുന്നു. അടുത്തത് 23-ാമത്തെ ശ്ലോകം. നിയതം സംഗ്രഹിതമരാഗദ്വേഷതകൃതം അഫലപ്രേത്സുനാ കർമ്മ യത്തത് സാത്വികമുച്യതേ. അനാസക്തമായും രാഗദ്വേഷരഹിതമായും ഫലാസക്തി കൂടാതെയും നിയന്ത്രിതമായ വിധത്തിൽ ചെയ്യുന്ന കർമ്മം സാത്വികം എന്ന് പറയുന്നു. എന്താണ് ഈ സമൂഹത്തില് പലതരത്തിലുള്ള ആൾക്കാരുണ്ട്. അപ്പം ഓരോ ആശ്രമങ്ങളിലും ചെയ്യേണ്ടുന്ന ധർമ്മശാസ്ത്രങ്ങൾ അനുശാസിക്കുന്ന നിയതകർമ്മങ്ങളും ഉണ്ട്. അപ്പൊ അതിനെയൊക്കെ എന്താണ് അതിലൊന്നും എന്താണ് ആസക്തി ഇല്ലാതെ അല്ലെങ്കിൽ അതിനകത്തൊന്നും എന്താണ് കർത്തൃത്വ അവകാശം കൂടാതെ അല്ലെങ്കിൽ ഞാനാണ് ഇതെല്ലാം ചെയ്യുന്നത് എന്റെ കഴിവ് കൊണ്ടാണെന്നുള്ള ഒരു ആ ഒരു ഗുണവത്താവകാശ ബോധമില്ലാതെ ഭഗവാന്റെ പ്രീതിക്ക് വേണ്ടിയിട്ട് മാത്രം കൃഷ്ണാവബോധത്തോട് കൂടിയിട്ടാണ് ഈ കർമ്മങ്ങളൊക്കെ അനുഷ്ഠിക്കേണ്ടത്. അങ്ങനെ ചെയ്യുന്ന കർമ്മത്തിനെയാണ് സാത്വിക നിയന്ത്രിതമായിട്ട് ചെയ്യുന്ന കർമ്മത്തെ സാത്വിക കർമ്മം എന്ന് പറയുന്നു. നമ്മൾ ചെയ്യുന്ന ഓരോ കർമ്മത്തിൽ നിന്നും ഉളവാകുന്ന സംതൃപ്തി ആയിക്കോട്ടെ, എന്തായിക്കോട്ടെ, അതിനകത്ത് സംതൃപ്തി, ആത്മാഭിമാനോ എന്ത് തന്നെ ആണെങ്കിലും ശരി, അതൊന്നും കണക്കിലെടുക്കാതെ
അതിനെക്കുറിച്ച് യാതൊരു തരത്തിലും അതിന്റെ ഫലത്തെക്കുറിച്ച് ചിന്തിക്കാതെ തന്റെ കർത്തവ്യമാണ്, കടമയാണ് എന്ന് കരുതിക്കൊണ്ട് മാത്രം ചെയ്യുന്ന കർമ്മം സാത്വിക കർമ്മമാണ്. 24-ാമത്തെ ശ്ലോകം. യത്തു കാമേപ്സുന കർമ്മ സാഹങ്കാരേണ വാ പുനഃ ക്രിയതേ ബഹുലായാസം തത്രാജസമുദാഹൃതം. തന്റെ ആഗ്രഹം നിറവേറ്റാനായിക്കൊണ്ടോ മിഥ്യാഹംഭാവം കൊണ്ടോ ഏറെ പ്രയാസപ്പെട്ട് ചെയ്യുന്ന കർമ്മത്തിനെയാണ് രാജസ കർമ്മം എന്ന് പറയുന്നത്. തന്റെ സ്വന്തം ആഗ്രഹങ്ങൾ നിറവേറ്റാനായിക്കൊണ്ടും മിഥ്യാഹങ്കാരം കൊണ്ടോ, അതായത് അറിവില്ലായ്മ കൊണ്ട്, അജ്ഞാനത്താൽ മുഴുകിയിട്ട് ഭൗതികപരമായിട്ടുള്ള കാര്യങ്ങളിൽ മാത്രം താല്പര്യപ്പെട്ടുകൊണ്ട് ഏറെ പ്രയാസപ്പെട്ടുകൊണ്ട് എന്ത് തന്നെ കഷ്ടപ്പാട് സഹിക്കേണ്ടി വന്നാലും ഓരോ കർമ്മങ്ങൾ നേടിയെടുത്തേ പറ്റൂ, ആ ഒരു ആഗ്രഹം സാധിച്ചേ പറ്റൂ എന്നൊക്കെയുള്ള രീതിയിലുള്ള ചിന്തയോടുകൂടി ചെയ്യുന്ന കർമ്മത്തിനെയാണ് രാജസം എന്ന് പറയുന്നത്. രാജസ കർമ്മം, അതായത് ഭൗതിക പരമായിട്ടുള്ള വിഷയങ്ങളെ ആകർഷിക്കുന്ന കർമ്മങ്ങൾ. അടുത്തത് 25-ാമത്തെ ശ്ലോകം. അനുബന്ധം ക്ഷയം ഹിംസാമനപേക്ഷ ച പൗരുഷം മോഹാദാരഭ്യതേ കർമ്മ യത്തത്താമസമുച്യതേ. തുടർന്നുണ്ടാവുന്ന കെട്ടുപാടുകളെയോ അന്യർക്കുണ്ടാകാവുന്ന നാശത്തെയോ ക്ലേശങ്ങളെയോ അവഗണിച്ചും ശാസ്ത്ര നിർദ്ദേശങ്ങൾക്കെതിരായും വ്യാമോഹം മൂലം ചെയ്യപ്പെടുന്ന കർമ്മം അത്രേ താമസം. സ്വന്തം കർമ്മങ്ങളെ ഒരു വ്യക്തി ഇപ്പം ലോകത്തിന് മുന്നിലോ രാഷ്ട്രത്തിന് മുന്നിലോ ഭഗവാന്റെ മുന്നിലോ ഏറ്റു പറയേണ്ടതുണ്ട്. അപ്പൊ നമ്മൾ ഓരോ കർമ്മങ്ങൾ ചെയ്യുമ്പോൾ അതിന്റെ പശ്ചാത്താപം, അതിന്റെ പാപ കർമ്മങ്ങൾക്ക് പരിഹാരം ചെയ്യണം എന്നാണ് പറയുന്നത്. ഒരു നമ്മുടെ മനുഷ്യജന്മത്തില് നമ്മൾ അറിഞ്ഞോ അറിയാതെയോ ഒക്കെ ചെയ്യുന്ന കർമ്മങ്ങൾക്ക് നമ്മൾ അതിന് പ്രതിവിധി ചെയ്യണം. അപ്പം ഒരാൾ തന്റെ കർമ്മങ്ങളെ രാഷ്ട്രത്തിന് മുന്നിലോ യമദൂതന്മാരെന്ന് പറയപ്പെടുന്ന ഭഗവത് കിങ്കരന്മാർക്ക് മുന്നിലോ ഏറ്റു പറയേണ്ടതുണ്ട്. ചുമതലാബോധമില്ലാതെയുള്ള കർമ്മം നാശകരമാണ്. വേദനിർദ്ദേശങ്ങളടങ്ങിയ നിയന്ത്രണ തന്ത്രങ്ങളെ നശിപ്പിക്കുന്നു അവ. അക്രമ പ്രവർത്തനങ്ങളും അന്യജീവികൾക്ക് ക്ലേശം ഉണ്ടാക്കുന്നവയുമായിരിക്കും പലപ്പോഴും അത്തരം കർമ്മങ്ങൾ. അപ്പൊ സ്വന്തം അനുഭവത്തിന്റെ വെളിച്ചത്തിൽ മാത്രമാണ് ഇങ്ങനെയുള്ള പ്രവർത്തികൾ ചെയ്യപ്പെടാറ്. ഇതിനെ വ്യാമോഹം എന്ന് പറയപ്പെടുന്നു. വ്യാമോഹത്താൽ ചെയ്യപ്പെടുന്ന അത്തരം കർമ്മം താമസമാണ്. അപ്പം ഓരോരുത്തരും അവരവരുടെ ജീവിതത്തിന്റെ അടിസ്ഥാനത്തിലാണ് അവർ സ്വന്തമായിട്ട് ഓരോ നിയമങ്ങൾ ഉണ്ടാക്കുകയും എനിക്ക് ഇന്ന അനുഭവം ഉള്ളതുകൊണ്ട് ഞാൻ ഇന്ന കർമ്മം ചെയ്യുകയുള്ളൂ, അല്ലെങ്കിൽ ഞാൻ ഇങ്ങനെ മുന്നോട്ട് പോവുകയുള്ളൂ എന്ന് സ്വന്തമായിട്ട് അനുഭവത്തിൽ നിന്ന് മാത്രം, അത് ആ അനുഭവം ഉണ്ടാകുന്ന അവരവരുടെ ചിന്തയും കർമ്മത്തിനും അനുസരിച്ചിട്ടാണ് അത്തരം അനുഭവങ്ങൾ ഉണ്ടാകുന്നത്. അപ്പൊ അത് മനസ്സിലാക്കാനായിട്ട് അവർക്ക് സാധിക്കുന്നില്ല. അപ്പം അവരവരുടെ കർമ്മത്തിനനുസരിച്ച് ഓരോ പ്രവൃത്തികൾ ചെയ്യപ്പെടുകയാണ്. അവരൊരിക്കലും ശാസ്ത്രത്തിനനുസരിച്ചിട്ടല്ല കർമ്മങ്ങൾ ചെയ്യുന്നത്. അപ്പൊ അത്തരം കർമ്മങ്ങളൊക്കെ അവനവനും മറ്റുള്ളവർക്കും ഒക്കെ ക്ലേശകരമായിട്ടുള്ള രീതിയിൽ ആയിത്തീരുന്നു അവരുടെ പ്രവൃത്തികൾ. അപ്പൊ അത്തരം കർമ്മങ്ങളൊക്കെ താമസ കർമ്മങ്ങളാണെന്ന് പറയുന്നു. 26-ാമത്തെ ശ്ലോകം. മുക്തസംഗോനഹംവാദീ ധൃത്യുത്സാഹ സമന്വിത സിദ്ധ്യോർ നിർവികാര കർത്ത സാത്വികമുച്യതേ. ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളുമായിട്ട് ബന്ധപ്പെടാതെ മിഥ്യാഹങ്കാരം ത്യജിച്ചും സ്ഥിരനിശ്ചയത്തോടും ഉത്സാഹത്തോടു കൂടിയും ജയാപജയങ്ങളിൽ അക്ഷോഭ്യനായും പ്രവർത്തിക്കുന്നവനത്രേ സാത്വികൻ. അപ്പം ത്രിഗുണങ്ങളിൽ ബന്ധപ്പെടാതെ, അല്ലെങ്കിൽ ത്രിഗുണങ്ങളിൽ മനസ്സ് കൊടുക്കാതെ മിഥ്യാഹങ്കാരം ത്യജിച്ചുകൊണ്ട്, ഞാൻ എന്ന ബോധത്തെ ത്യജിച്ചുകൊണ്ട് സ്ഥിരനിശ്ചയത്തോടും ഉത്സാഹത്തോടും കൂടി വരുന്ന ജയമായിക്കോട്ടെ പരാജയമായിക്കോട്ടെ എന്ത് തന്നെയാണെങ്കിലും അതിൽ അക്ഷോഭ്യനായിക്കൊണ്ട്, ഒരു തരത്തിലും ക്ഷോഭിക്കാതെ അതിലൊന്നും മനസ്സ് കൊടുക്കാതെ പ്രവർത്തിക്കുന്നവനത്രേ സാത്വികൻ എന്ന് പറയുന്നത്. അപ്പം ഒരു ഭഗവത് ഭക്തൻ എപ്പോഴും ത്രിഗുണങ്ങൾക്ക് അതീതനായിരിക്കും. ഭക്തിയുദ്ധ സേവനം ചെയ്യുന്ന ഒരു ഭക്തൻ. അപ്പൊ അദ്ദേഹത്തിന് ഭഗവാൻ അർപ്പിച്ചുകൊണ്ട് കർമ്മങ്ങൾ ചെയ്യുന്നത് കൊണ്ട് തന്നെ അതിന്റെ ഫലത്തെ പറ്റിയോ അല്ലെങ്കിൽ അതിന് ഇനി ആ ചെയ്തു പോയ കർമ്മങ്ങളുടെ ഫലം എന്തായിരിക്കും എന്നതിനെ കുറിച്ചുള്ള യാതൊരു ഉത്കണ്ഠയോ ഭയമോ ഒന്നുമില്ല. അപ്പം ഇത്തരത്തിലുള്ള ഒരു സാധാരണ ജനങ്ങൾക്ക് അവർ ചെയ്യുന്ന കർമ്മത്തിന് ഫലം അവർ ഇച്ഛിക്കുന്നത് കൊണ്ട് തന്നെ ഓരോ കർമ്മങ്ങളുടെയും ഫലത്തിനെ പറ്റി ഇങ്ങനെ എപ്പോഴും ആകാംക്ഷാഭരിതരും ഉത്കണ്ഠാകുലരും ഭയന്നിരിക്കുന്നവരും ആയിരിക്കും. അപ്പൊ ഒരു ഭക്തനെ സംബന്ധിച്ച് ഇത്തരത്തിലുള്ള ചിന്തയില്ല. ഭഗവാൻ അർപ്പിച്ചു, അദ്ദേഹം അത് വിട്ടു. അപ്പം ചെയ്യാനുള്ള കർമ്മം വളരെ ശ്രദ്ധയോടുകൂടി ചെയ്തു, അത് ഭഗവാൻ അർപ്പിച്ചു കഴിഞ്ഞു. പിന്നീട് അതിനെക്കുറിച്ച് ചിന്തിക്കുന്ന അടുത്ത കർമ്മത്തിലേക്ക് പോകുന്നു. എല്ലാ കർമ്മങ്ങളും അദ്ദേഹം ഇങ്ങനെ ചെയ്യുന്നത്. പക്ഷെ ഒരു സാധാരണ വ്യക്തി അങ്ങനെയല്ല. ഓരോ കർമ്മത്തിനും ഫലം ഇച്ഛിച്ചുകൊണ്ടും അതിനെ ആഗ്രഹിച്ചുകൊണ്ടുമാണ് ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ അദ്ദേഹം ആ ഒരു മിഥ്യാഹങ്കാരത്തിനും ദുരഭിമാനത്തിനും പെട്ടുഴലുന്നു. എന്നാൽ ഒരു ഭക്തൻ തന്റെ കർമ്മങ്ങൾ ഭഗവാൻ അർപ്പിക്കുന്നത് കൊണ്ട് മിഥ്യാഹങ്കാരത്തിനും ദുരഭിമാനത്തിനും അതീതനായിട്ട് വർത്തിക്കുന്നു. അപ്പം അത്തരം കർമ്മങ്ങളിൽ നിന്നുണ്ടാകുന്ന ക്ലേശങ്ങളെ പറ്റി ആവലാതിപ്പെടുകയെന്നില്ല. ജയാപജയങ്ങൾ ഒരു ഭക്തൻ കാര്യമായിട്ട് എടുക്കുന്നില്ല. ആ വ്യക്തി എപ്പോഴും ഉത്സാഹത്തോടും ഉണർവോടും ദൃഢനിശ്ചയത്തോടും കൂടി എപ്പോഴും സന്തോഷത്തോടും കൂടി ഇരിക്കുന്നു, ഭഗവാനെ സേവിക്കുന്നു. അദ്ദേഹത്തിന് സന്തോഷങ്ങളോ സന്താപങ്ങളോ ഒക്കെ
ഒന്നും എല്ലാറ്റിനും അദ്ദേഹം ഒരേ വിധത്തിലാണ് കൈകാര്യം ചെയ്യുന്നത്. സന്തോഷമെന്നോ സന്താപമെന്നോ ഒരു വേർതിരിവ് പോലും അദ്ദേഹത്തിന്റെ മനസ്സിനെ ബാധിക്കുന്നില്ല. അപ്പം അങ്ങനെ ചെയ്യുന്ന ഒരു വ്യക്തിയാണ് സാത്വികനായിട്ടുള്ള ഒരു വ്യക്തി എന്ന് പറയുന്നത്. അങ്ങനെ കർമ്മങ്ങൾ ചെയ്യുന്ന വ്യക്തിനെയാണ് സാത്വികൻ എന്ന് പറയുന്നത്. അടുത്തത് 27ാമത്തെ ശ്ലോകം. രാഗീ കർമ്മഫലപ്രേത്സുർലുബ്ധോ ഹിംസാത്മകോ അശുചി ഹർഷശോകാന്വിത കർത്ത രാജസ പരികീർത്തിതഃ. പ്രവൃത്തിയിലും അതിന്റെ ഫലങ്ങളിലും ആസക്തനും ആ ഫലങ്ങൾ അനുഭവിക്കുവാൻ ആഗ്രഹമുള്ളവനും ലോഭിയും ഈർഷ്യാലുവും വിശുദ്ധിയില്ലാത്തവനും സുഖദുഃഖങ്ങളാൽ ബാധിതനുമായിട്ടുള്ള കർത്താവത്രേ രാജസൻ. ഇത്തരത്തിലുള്ള കർമ്മങ്ങൾ ചെയ്യുന്ന വ്യക്തിയെ രാജസ സ്വഭാവിയാന്ന് പറയുന്നു. അപ്പം അയാള് പിന്നെ ഒരു വ്യക്തി എന്താണ്, ഒരാൾക്ക് പ്രത്യേക ഒരു പ്രവൃത്തിയിൽ എന്താണ് ഭൗതികതയോടോ അല്ലെങ്കിൽ വീട്, കുടുംബം, തന്റെ കുടുംബം എന്നുള്ള ആ ഒരു ചിന്ത, മമതാബന്ധം അമിതമായിട്ടുള്ളത് കൊണ്ടാണ് ഓരോരുത്തർക്കും ഓരോ കർമ്മത്തിൽ താല്പര്യം ഉണ്ടാവുന്നത്. എല്ലാം എന്റെ വീട്, എന്റെ കുടുംബം, എന്റെ ഭാര്യ, പുത്രാദികൾ, ഇത്തരം വിഷയങ്ങളോട് അമിതമായിട്ടുള്ള മമത ഉള്ളത് കൊണ്ടാണ് അവർക്ക് കൂടുതലും പലതരത്തിലുള്ള കർമ്മങ്ങൾ ചെയ്യേണ്ടി വരുന്നത്. അപ്പം അത്തരത്തിലുള്ളവർക്ക് എന്താണ്, അവർക്കൊരിക്കലും ആ ഒരു വിഷയത്തിൽ, ഭൗതിക വിഷയത്തിൽ മാത്രം ഉയരണമെന്നല്ലാതെ അതിനപ്പുറമുള്ള ഒരു ജ്ഞാനത്തെക്കുറിച്ച് അറിയുവാനോ അല്ലെങ്കിൽ ഉയരുവാനോ ഒന്നും യാതൊരുവിധ താല്പര്യവും ഉണ്ടാവാറില്ല. അപ്പം അവർക്ക് ഈ ഭൗതിക സുഖങ്ങളൊക്കെ ആവുന്നത്ര ലഭിക്കണമെന്നോ അല്ലെങ്കിൽ ഒരുപാട് സൗകര്യങ്ങൾ അനുഭവിക്കണമെന്നും കൂടുതൽ സുഖ സൗകര്യങ്ങൾ അനുഭവിക്കുക, അതിലൂടെ അവർ സന്തോഷം കണ്ടെത്തുന്നു. അതാണ് യഥാർത്ഥത്തിൽ ആനന്ദം എന്ന് കരുതിക്കൊണ്ട് അത്തരം വിഷയങ്ങളിലാണ് അവർ കൂടുതലും ശ്രദ്ധ കൊടുക്കുന്നത്. അപ്പൊ ഇങ്ങനെയുള്ളവര് അത്യാഗ്രഹികളാണ്. അപ്പൊ അവര് തന്റെ നേട്ടങ്ങളൊക്കെ ശാശ്വതങ്ങൾ. അപ്പൊ ഇങ്ങനെയൊക്കെ നമ്മൾ ഈ ഭൗതികതയിൽ നിന്ന് നേടിയെടുക്കുന്ന ഓരോന്നും, വീടായിക്കോട്ടെ, സ്വത്തായിക്കോട്ടെ, കുടുംബമായിക്കോട്ടെ, സ്ഥാനം, പദവി, കീർത്തി, സ്വന്തം കഴിവ്, എന്തോ ആയിക്കോട്ടെ, ഇതൊക്കെ കാലാകാലം നിലനിൽക്കുമെന്ന് വിചാരിച്ച് അവർ ആ മിഥ്യാഹങ്കാരത്തിൽ പെട്ടുകൊള്ളുകയാണ്. അപ്പം ഇതൊന്നും ശാശ്വതമല്ല എന്ന് അവർ മനസ്സിലാക്കുന്നില്ല. ഇനിയിപ്പൊ അങ്ങനെ ആണെങ്കിൽ തന്നെ അവർക്ക് അത് നഷ്ടപ്പെടുന്നതിൽ അവർക്ക് ഭയം ജനിക്കുകയും ചെയ്യുന്നു. അപ്പം ഇന്ദ്രിയ സുഖാനുഭവങ്ങൾക്ക് വേണ്ടി കർമ്മം ചെയ്യുന്നത് കൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ചിന്തകളും ഇന്ദ്രിയങ്ങളും ഒക്കെ മാലിന്യം പൂണ്ടതാണ്, അശുദ്ധിയുള്ള വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ തന്റെ സമ്പാദ്യം വിശുദ്ധമോ മലിനമോ എന്നത് അയാൾക്ക് ഒരു പ്രശ്നമേ അല്ല. താൻ ചെയ്യുന്ന പ്രവൃത്തി സഫലമായാൽ അത്തരത്തിലുള്ള ആൾക്കാര് അത്യന്തം സന്തോഷമായിരിക്കും. അപ്പം കൂടുതൽ ഭൗതിക വിഷയങ്ങളെ നേടിയെടുക്കാൻ വേണ്ടിയിട്ട് അവര് ഏത് രീതിയിലും കർമ്മങ്ങൾ ചെയ്യും. അതുകൊണ്ട് തന്നെ എന്താണ്, ശാസ്ത്രവിധി പ്രകാരമല്ലാതെ ഈശ്വരൻ അർപ്പിക്കാതെ ഈശ്വര ചിന്തയില്ലാതെയും ചെയ്യുന്നത് കൊണ്ട് തന്നെ അശുദ്ധിയാണ്. അദ്ദേഹത്തിന്റെ വാക്കിലും ചിന്തയിലും പ്രവൃത്തിയൊക്കെ അശുദ്ധിയാണ്. അതുകൊണ്ട് പക്ഷെ അവർക്ക് അതൊന്നും പ്രശ്നമല്ല, അവര് അത് ബാധിക്കുന്നില്ല. അത്തരത്തിലുള്ള ജ്ഞാനവും ഇല്ലാത്തത് കൊണ്ട് അവർക്ക് അതിനെക്കുറിച്ച് അറിയുന്നില്ല. അവർക്ക് എന്താണ്, അവർ ചെയ്യുന്ന കർമ്മത്തിന്റെ ഫലം കിട്ടുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അവർ അതിലൂടെ മാത്രം സന്തോഷം കണ്ടെത്തുന്നു. എന്നാല് പക്ഷെ അവർക്ക് എന്താണ്, സ്ഥിരമായിട്ടുള്ള ഒരു സന്തോഷം അതിൽ നിന്ന് ലഭിക്കുന്നുമില്ല. അവർക്ക് എന്താണ്, ആ കർമ്മം വിഫലമായാൽ അവരധികം ദുഃഖിക്കുകയും ചെയ്യുന്നു. അപ്പം ആ കർമ്മത്തിന്റെ ഫലത്തില് ആസക്തി കൊണ്ട് ചെയ്യും, പക്ഷെ പിന്നീട് അത് ദുഃഖമായിട്ട് ഭവിക്കുകയും ചെയ്യും. ഇത്തരത്തിലുള്ള കർമ്മത്തെ രാജസം എന്ന് പറയുന്നു. 28ാമത്തെ ശ്ലോകം. അയുക്ത പ്രാകൃത സ്തബ്ധ ഷഠോ നൈഷ്കൃതികോലസ വിഷാദി ദീർഘസൂത്രീ ചകർത്ത താമസ ഉച്യതേ. എപ്പോഴും ശാസ്ത്ര നിഷിദ്ധങ്ങളായ കർമ്മങ്ങളിൽ ഏർപ്പെടുന്നവനും ഭൗതികവാദിയും ദുർവാശിക്കാരനും ചതിയനും മറ്റുള്ളവരെ അപമാനിക്കുന്നതിൽ സമർത്ഥനും അലസനും ദുഃഖിതനും കർത്തവ്യം നീട്ടിവെച്ചുകൊണ്ടിരിക്കുന്നതിനുമായ ഒരാളെ താമസം എന്ന് പറയുന്നു. അപ്പം ശാസ്ത്രങ്ങളെയും ഈശ്വരനെയും ഒക്കെ എന്താണ് വെറുക്കുന്നവര്, പുച്ഛിക്കുന്നവര്, അതിനെയൊക്കെ നിഷിദ്ധങ്ങളാണെന്ന് കരുതി അവയെല്ലാം അവയോട് മുഖം തിരിക്കുന്നവര്, പൂർണ്ണമായിട്ട് മുഖം തിരിക്കുന്നവനും ഭൗതികവാദിയും, തികച്ചും ഭൗതികവാദിയും ദുർവാശിക്കാരനും ചതിയനും, മറ്റുള്ളവരെ ചതിക്കുന്നതിൽ യാതൊരുവിധ മടിയും കൂടാത്ത ചതിയുടെ മനസ്സുള്ളവര്, ചതിക്കാൻ മനസ്സുള്ളവരും മറ്റുള്ളവരെ അപമാനിക്കുന്നവരും, മറ്റുള്ളവരെ എപ്പോഴും കുറ്റപ്പെടുത്തുകയും അപമാനിക്കുകയും ചെയ്യുന്നവരും സമർത്ഥനും അലസനും ദുഃഖിതനും കർത്തവ്യം നീട്ടിവെച്ചുകൊണ്ടിരിക്കുന്നവനാണ്. അപ്പം തനിക്ക് ചെയ്യാനുള്ള കടമകളെ ഇന്ന് ചെയ്യാം, നാളെ ചെയ്യാം എന്ന് പറഞ്ഞുകൊണ്ട് നീട്ടിക്കൊണ്ടുപോയി ഒന്നും ചെയ്യാതെ അലസതയോടുകൂടി ഇരിക്കുന്നവനായിട്ടുള്ള ഒരു വ്യക്തി താമസ ഗുണത്തിൽപ്പെട്ടവൻ എന്ന് പറയുന്നു. അപ്പം നമുക്ക് ചെയ്യേണ്ട കർമ്മം, ചെയ്യരുതാത്ത കർമ്മങ്ങളെല്ലാം ശാസ്ത്ര ഗ്രന്ഥങ്ങൾ നിർദ്ദേശിച്ചിട്ടുണ്ട്. അപ്പം അവയെ അവഗണിക്കുന്നതാണ്, അവയെപ്പറ്റി അറിയാത്തവരും അവയെ അവഗണിക്കുന്നവരുമാണ് സ്വന്തമായിട്ട് കർമ്മങ്ങൾ ചെയ്യുന്നത്, അല്ലെ? അവര് സ്വന്തം നിയമങ്ങൾ ഉണ്ടാക്കി സ്വന്തം ഇഷ്ടാനിഷ്ടങ്ങൾ നിറവേറ്റാൻ വേണ്ടിയിട്ട് അവർ ഓരോന്ന് ചെയ്തു കൂട്ടുന്നത്. അപ്പൊ ഇക്കൂട്ടര് ഭൗതികവാദികളാണ്. പ്രകൃതി ഗുണങ്ങൾക്കനുസരിച്ചിട്ട് അവര് പ്രവർത്തിക്കുന്നു. അപ്പം പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ അനുസരിച്ചിട്ടാണ് അവരുടെ പ്രവർത്തനം നടക്കുന്നത്. അവർക്ക് സൗമ്യത കുറയും. പൊതുവെ കൗശലക്കാരും പരദൂഷണത്തിൽ സമർത്ഥരുമായിരിക്കും അത്തരത്തിലുള്ളവര്.
അലസരാണവർ. തങ്ങളുടെ കർത്തവ്യം വേണ്ട വിധം നിറവേറ്റുകയില്ലെന്നല്ല, പിന്നേക്ക് നീട്ടിവെക്കുകയും ചെയ്യും. അവർ പൊതുവെ വിഷണ്ണരായി കാണപ്പെടുന്നു. 1 മണിക്കൂർ കൊണ്ട് പൂർത്തിയാക്കാവുന്ന പ്രവൃത്തി അവർ കൊല്ലങ്ങളോളം നീട്ടിക്കൊണ്ടുപോകും. ഇങ്ങനെയുള്ളവരെയാണ് താമസര് എന്ന് പറയുന്നവര്. എന്താണ്, അവർക്ക് ചെയ്യാനുള്ള കർമ്മങ്ങൾ കൃത്യമായിട്ട് ചെയ്യുകയല്ല, അലസഭാവത്തോടു കൂടി ഇരിക്കുമെന്ന് മാത്രമല്ല, പരദൂഷണം പറയുന്നതിലും വളരെ കൗശലക്കാരാ, മറ്റുള്ളവരെ ചതിച്ച് നേടാൻ താല്പര്യമുള്ളവരായിരിക്കും. ഒരു കാര്യത്തിലും അവർക്ക് വേണ്ടവണ്ണം ഒരു കടമയും അവർ ചെയ്യുകയില്ല, നിറവേറ്റുകയില്ല. അപ്പം പൊതുവെ എല്ലാം കൊണ്ടും സ്വഭാവ രീതി കൊണ്ടും ചിന്ത കൊണ്ടും പ്രവൃത്തി കൊണ്ടും ഒക്കെ വളരെ മോശമായിട്ട് അധപതിച്ചു പോകുന്ന തരത്തിലുള്ള കർമ്മങ്ങൾ ചെയ്യുന്നവരെയാണ് താമസരെന്ന് പറയുന്നത്. അടുത്തത് 29ാമത്തെ ശ്ലോകം. ബുദ്ധിർഭേദം ധൃതശ്ചൈവ ഗുണസ്ത്രിവിധം ശൃണു പ്രോച്യമാനമശേഷേണ പൃഥക്ത്വേന ധനഞ്ജയ. ഹേ ധനഞ്ജയ, ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ അനുസരിച്ച് പലതരത്തിലുള്ള ദൃഢനിശ്ചയങ്ങളും അറിവുകളും ഉണ്ട്. അവയെക്കുറിച്ച് ഇനി വിവരിച്ചു തരാം, കേട്ടുകൊള്ളൂ. അപ്പം പലതരത്തിലുള്ള ത്രിഗുണങ്ങൾ, എല്ലാം ത്രിഗുണങ്ങൾ അനുസരിച്ചിട്ടാണ് നമ്മുടെ എല്ലാ കാര്യങ്ങളും, വാക്കും ചിന്തയും പ്രവൃത്തിയും ഒക്കെ. അപ്പം ഈ 3 തരത്തിലുള്ള ജ്ഞാനം, അജ്ഞേയം, ജ്ഞാനി എന്നീ ത്രിഗുണങ്ങളുടെ അടിസ്ഥാനത്തിൽ 3 വിധത്തിൽ വിഭജിക്കപ്പെടുന്നത് എങ്ങനെയെന്ന് വിവരിച്ച ശേഷം ബുദ്ധിയെയും, പിന്നെ ചെയ്യുന്ന ഓരോ കർമ്മം ചെയ്യുന്ന ആളിന്റെ ബുദ്ധിയെയും ആ ദൃഢനിശ്ചയത്തെയും ത്രിഗുണങ്ങളുടെ അടിസ്ഥാനത്തിൽ എങ്ങനെ വിഭജിക്കാമെന്ന് ഭഗവാൻ വിശദീകരിക്കുന്നു. ഓരോരുത്തർ എങ്ങനെയാണ്, ഓരോ ഗുണത്തിൽപ്പെട്ടവരും എങ്ങനെയാണ് അവരവരുടെ കർമ്മം ചെയ്യുന്നത് എന്നാണ് ഇത്രയും നേരം ഭഗവാൻ പറഞ്ഞത്. ഇനി എന്താണ്, ഈ 3 വിധങ്ങൾ, അതായത് ജ്ഞാനം, ജ്ഞേയം, ജ്ഞാനി, ഈ 3ന്റെ അടിസ്ഥാനത്തിൽ എങ്ങനെയാണ്, ത്രിഗുണങ്ങളുടെ അടിസ്ഥാനത്തിൽ എങ്ങനെയാണ് ഈ ഗുണങ്ങളെയൊക്കെ, ഈ ത്രിഗുണങ്ങളെ വിഭജിക്കുന്നത് എന്നാണ് പറയുന്നത്. ത്രിഗുണങ്ങളുടെ അടിസ്ഥാനത്തിൽ 3 വിധത്തിൽ ഈ കർമ്മങ്ങളെ വിവരിക്കുന്നത് എങ്ങനെയാണെന്ന്, വിഭജിക്കുന്നത് എങ്ങനെയാണെന്നാണ് ഭഗവാൻ പറയുന്നത്. അതിന്റെ ബുദ്ധിയെയും നിശ്ചയദാർഢ്യത്തെയും. അടുത്ത ശ്ലോകം 30ാമത്തെ ശ്ലോകം. പ്രവൃത്തിം ച നിവൃത്തിം ച കാര്യകാര്യേ ഭയാഭയേ ബന്ധം മോക്ഷം ച യാ വേത്തി ബുദ്ധി സ പാർത്ഥ സാത്വികീ. കുന്തിപുത്ര, ചെയ്യേണ്ടതും ചെയ്തുകൂടാത്തതും എന്ത്, ഭയപ്പെടേണ്ടതും ഭയപ്പെടേണ്ടാത്തതും എന്ത്, ബന്ധത്തിനും മോക്ഷത്തിനും കാരണമാവുന്നത് എന്ത് എന്നെല്ലാം അറിയുന്നതാണ് സാത്വികമായിട്ടുള്ള ബുദ്ധി. ശാസ്ത്രങ്ങളെ അനുസരിക്കുന്നവര്, അവർക്കറിയാം, ശാസ്ത്രം പഠിച്ചതുകൊണ്ടും ശാസ്ത്രത്തിൽ അധിഷ്ഠിതമായിക്കൊണ്ട് കർമ്മം ചെയ്യുന്നത് കൊണ്ട് അവർക്കറിയാം എന്ത് ചെയ്യണം, എന്ത് ചെയ്യരുത്, എന്തിനെയാണ് ഭയപ്പെടേണ്ടത്, എന്തിനെ ഭയപ്പെടേണ്ട എന്നുള്ളത് അവർക്ക് വ്യക്തമായിട്ട് അറിയാം. അപ്പൊ അതുകൊണ്ട് തന്നെ അവര് ശാസ്ത്ര വിധി പ്രകാരമായിരിക്കും അവർ കർമ്മങ്ങൾ ചെയ്യുന്നത്. അപ്പൊ അതിനനുസരിച്ച് കർമ്മങ്ങൾ ചെയ്യുന്നതിനെയാണ് പ്രവൃത്തി എന്ന് പറയുന്നത്. അവയ്ക്ക് വിരുദ്ധമായിട്ട് കർമ്മങ്ങൾ ചെയ്യുന്നതിന് നിവൃത്തി എന്ന് പറയുന്നത്. അപ്പൊ പ്രവൃത്തിയും നിവൃത്തിയും നമ്മൾ മനസ്സിലായിരിക്കണം. പ്രവൃത്തിയും ച നിവൃത്തിയും ച. പ്രവൃത്തി എന്ന് പറഞ്ഞാല് ശാസ്ത്ര നിർദ്ദേശങ്ങൾ അനുസരിച്ച് കർമ്മങ്ങൾ ചെയ്യുന്നതിനെ, അഥവാ അനുഷ്ഠാന അർഹങ്ങളായിട്ടുള്ള കർമ്മങ്ങൾ ചെയ്യുന്നതിനെ പ്രവൃത്തി എന്ന് പറയുന്നു. നേരെ ഓപ്പോസിറ്റ്, ഭൗതിക വിഷയങ്ങളിൽ മാത്രം ആസക്തരായിക്കൊണ്ട് സ്വന്തം നിയമങ്ങൾ ഉണ്ടാക്കി കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നു. അവർ ശാസ്ത്രങ്ങളെ ഒരു തരത്തിലും അനുസരിക്കുന്നില്ല, ശാസ്ത്രങ്ങളെ കുറിച്ച് അറിയുന്നുമില്ല. അപ്പൊ ശാസ്ത്രങ്ങളുടെ മാർഗനിർദ്ദേശം അറിഞ്ഞുകൂടാത്തവരും അതിനെ പിന്തുടരാൻ താല്പര്യമില്ലാത്തവരും ഒക്കെ ഭൗതിക ബന്ധനത്തിൽ കുടുങ്ങിപ്പോകും. ആ കർമ്മങ്ങളുടെ പ്രതികർമ്മങ്ങളിൽ അവർക്കറിയില്ല എങ്ങനെയാണ് കർമ്മം ചെയ്യേണ്ടത്. അവർ ഓരോ കർമ്മങ്ങൾക്കും ഫലം ഇച്ഛിച്ചുകൊണ്ട് ചെയ്യുന്നു. അപ്പം തങ്ങൾ വീണ്ടും വീണ്ടും ഈ ഭൗതിക ലോകത്ത് കുടുങ്ങുകയാണ്. വീണ്ടും വീണ്ടും അനേകായിരം ലക്ഷങ്ങളോളം ശരീരങ്ങളിൽ ഇനിയും ജന്മം എടുക്കേണ്ട പ്രവൃത്തിയാണ് ഈ ജന്മത്തിൽ ചെയ്തു കൂട്ടുന്നതെന്ന് അവർക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ അവർ ആ ജനന മരണ ചക്രത്തിന്റെ ശൃംഖലയിൽ വീണ്ടും വീണ്ടും കുടുങ്ങി പോവാണ്, നിവൃത്തി മാർഗത്തിൽ കർമ്മം ചെയ്യുന്നവര്. അങ്ങനെ ബുദ്ധി കൊണ്ട്, എന്നാല് ബുദ്ധി കൊണ്ട് വിവേചനം ചെയ്തുകൊണ്ട് ചെയ്യരുതും ചെയ്യാൻ പാടുള്ളതും ചെയ്തുകൂടാത്തതും ഭയപ്പെടേണ്ടതും ഭയപ്പെടാത്തതും എന്താണ്, ജ്ഞാനികൾക്ക് ഒരിക്കലും മരണത്തെക്കുറിച്ച് ഭയമില്ല. അപ്പൊ അവർക്കറിയാം ശരീരത്തിന് നാശമുണ്ട്, ആത്മാവിന് നാശമില്ലെന്നും ശരീരത്തിനെ കുറിച്ചും ആത്മാവിനെ കുറിച്ചും ഒക്കെ തികഞ്ഞ ബോധമുള്ളത് കൊണ്ട് തന്നെ അങ്ങനെ അറിവുള്ളവരെയാണ് സാത്വിക ബുദ്ധി. അങ്ങനെ എല്ലാം അറിയുന്നതിനെയാണ് ആ സാത്വിക ബുദ്ധി എന്ന് പറയുന്നത്. അടുത്തത് ഓരോരുത്തരുടെയും ബുദ്ധിയുടെ തലത്തിനെ കുറിച്ചാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. ബുദ്ധിയുടെ ആ ദാർഢ്യത്തിന്റെ തലത്തിനെ കുറിച്ച്. ഇപ്പം സാത്വിക ബുദ്ധിയെ കുറിച്ച് പറഞ്ഞു. ഇനി രാജസ ബുദ്ധിയെ കുറിച്ച് ഭഗവാൻ പറയുന്നു. യയാ ധർമ്മം അധർമ്മം ച കാര്യമേവ ച അയഥാവത് പ്രജാനാധി ബുദ്ധിത പാർത്ഥരാജസി. പാർത്ഥ, ധർമ്മം എന്ത്, അധർമ്മം എന്ത്, ചെയ്യേണ്ടതെന്ത്, ചെയ്യരുതാത്തതെന്ത് എന്ന് വേർതിരിച്ചറിയാനാവാത്ത ബുദ്ധിയാണ് രാജസം.
ധർമ്മത്തെയും അധർമ്മത്തെയും ചെയ്യേണ്ടതിനെയും ചെയ്യരുതാത്തതിനെയും വേർതിരിച്ചറിയാൻ സാധിക്കാത്ത ബുദ്ധിയാണ് രാജസം. അതുകൊണ്ടാണ് ഭൗതിക തലത്തില് ബുദ്ധിയും വ്യാപരിക്കുന്നതും പലതരത്തിലുള്ള കർമ്മങ്ങൾ ചെയ്യുകയും അതിനനുസരിച്ച് അതിൽ നിന്ന് പ്രതിപ്രവർത്തനം ഉണ്ടാവുകയും ചെയ്യുന്നത്. അടുത്ത ശ്ലോകം. അധർമ്മം ധർമ്മമിതീയ മന്യതേ തമസാവൃതാം സർവാർത്ഥാൻ വിപരീതാംശ്ച ബുദ്ധി സ പാർത്ഥ താമസി. ഹേ പാർത്ഥ, വ്യാമോഹത്തിന്റെയും അന്ധകാരത്തിന്റെയും സ്വാധീനതയിൽ അധർമ്മത്തെ ധർമ്മമായും ധർമ്മത്തെ അധർമ്മമായും കരുതി സദാ തെറ്റായ വഴിക്ക് പ്രവർത്തിക്കുന്ന ബുദ്ധി താമസമാകുന്നു. അപ്പം നീ കലിയുഗത്തിൽ കാണുന്നതെല്ലാം അങ്ങനെയാണ്. പണ്ഡിതന്മാരെ പാമരനായിട്ടും അല്ല അറിവുള്ള ആൾക്കാരെ പാമരനായിട്ടും അങ്ങേയറ്റം മോശം കർമ്മം ചെയ്യുന്നവരെയൊക്കെ നല്ല ആൾക്കാരായിട്ടൊക്കെ പ്രകീർത്തിക്കുക, അവരെ പുകഴ്ത്തുകയും അറിവുള്ളവരെ പുച്ഛിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു കാലഘട്ടമാണിത്. അപ്പൊ തമോ ഗുണത്താൽ പ്രേരിതമായിട്ട് എപ്പോഴും ശരിയായിട്ടുള്ള മാർഗം വിട്ട് അതിനെതിരായിട്ടുള്ള വഴിക്ക് നീങ്ങുന്ന ആൾക്കാരാണ് ഈ താമസ ബുദ്ധിയുള്ളവര്. അപ്പൊ അവര് ഈ താമസ സ്വഭാവി ഒരു മഹാത്മാവിനെ സാധാരണക്കാരനായി കരുതുന്നു, വെറും ഒരു മനുഷ്യനെ മഹാത്മാവായിട്ടും കരുതും. കാരണം അവരുടെ ബുദ്ധി അങ്ങനെയാണ്. അവര് കുറെ എന്തൊക്കെയോ അവരുടേതായിട്ടുള്ള കുറെ നിയമങ്ങൾ ചിന്തിച്ചു വെച്ചിട്ടുണ്ട്. അതിനനുസരിച്ചിട്ടുള്ള ഒരു സ്വഭാവവും വിശ്വാസവും ഒക്കെ അവർ രൂപപ്പെടുത്തി എടുത്തിട്ടുണ്ട്. അപ്പൊ അവരതിനനുസരിച്ചിട്ടാണ് ഓരോ ആൾക്കാരെ കാണുകയും വിലയിരുത്തുകയും ഒക്കെ ചെയ്യുന്നത്. അപ്പൊ അവർ സത്യത്തെ അസത്യമാണെന്ന് കരുതും, അസത്യത്തെ സത്യമായിട്ട് അംഗീകരിക്കുകയും ചെയ്യുന്നു. ഇങ്ങനെ ഏത് വിഷയത്തിലും തെറ്റായ വഴിയാണ് ഇവർ സ്വീകരിക്കുക. തന്മൂലം അവരുടെ ബുദ്ധി രാജസം അഥവാ താമസം അഥവാ ഇരുളടഞ്ഞത് എന്നറിയപ്പെടുന്നു. അടുത്തത് 33-ാമത്തെ ശ്ലോകം. ധൃത്യായയാ ധാരയതേ മനഃപ്രാണേന്ദ്രിയ ക്രിയാഃ യോഗേന വ്യഭിചാരിണ്യ ധൃതിതാ പാർത്ഥ സാത്വികീ. ഹേ പാർത്ഥ, യോഗാനുഷ്ഠാനത്താൽ നിലനിർത്തിയതും ദൃഢമായതും പ്രാണൻ, മനസ്സ്, ഇന്ദ്രിയങ്ങൾ എന്നിവയുടെ പ്രവർത്തനത്തെ നിയന്ത്രിക്കുന്നതുമായ നിശ്ചയം സാത്വികമാണ്. അപ്പൊ ദൃഢനിശ്ചയം, അപ്പൊ ബുദ്ധിയെക്കുറിച്ചും നിശ്ചയദാർഢ്യത്തെക്കുറിച്ചാണ് ഭഗവാൻ ഇനി വിവരിക്കാമെന്ന് പറഞ്ഞത്. അപ്പൊ 3 തരത്തിലുള്ള ബുദ്ധി നമ്മൾ കണ്ടു. സാത്വിക ബുദ്ധി എങ്ങനെയാണ് ചിന്തിക്കുന്നത്, താമസ തലത്തിലുള്ള ബുദ്ധി, രാജസ തലത്തിലുള്ള ബുദ്ധി എങ്ങനെയാണെന്ന്. ഇനി ഓരോരുത്തരുടെ ആ നിശ്ചയദാർഢ്യം, ഓരോ മനുഷ്യന്റെ ഉള്ളിലുള്ള നിശ്ചയദാർഢ്യത്തെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. അപ്പൊ യോഗാനുഷ്ഠാനത്താൽ നിലനിർത്തി ഇന്ദ്രിയങ്ങളെയൊക്കെ നിയന്ത്രിച്ചതും ദൃഢമായതും മനസ്സ്, പ്രാണൻ, ഇന്ദ്രിയങ്ങൾ എന്നിവയുടെ പ്രവർത്തനത്തെ നിയന്ത്രിക്കുന്നതുമായിട്ടുള്ള നിശ്ചയം സാത്വികമാണ്. അപ്പം ഭഗവാനെ കുറിച്ച് ഉള്ള ആ ജ്ഞാനമാണ്, മാർഗമാണ് യോഗം എന്ന് പറയുന്നത്. പരമജ്ഞാനത്തിനുള്ള ഒരു മാർഗമാണ് യോഗം. അപ്പൊ സ്ഥിരനിശ്ചയത്തോടുകൂടി മനസ്സിന്റെയും പ്രാണന്റെയും ഇന്ദ്രിയങ്ങളുടെയും എല്ലാം പ്രവർത്തനങ്ങളെ നിരന്തരം പരമാത്മാവിൽ കേന്ദ്രീകരിപ്പിക്കുന്നവൻ, അതായത് താൻ ചെയ്യുന്ന എല്ലാ കാണുന്നതും കേൾക്കുന്നതും ചിന്തിക്കുന്നതുമായിട്ടുള്ള എല്ലാ കർമ്മങ്ങളും ഭഗവാൻ അർപ്പിച്ചുകൊണ്ട് ഭഗവാനിൽ തന്നെ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നവൻ എല്ലായ്പ്പോഴും ആ കൃഷ്ണാവബോധത്തിൽ മുഴുകുന്നു എന്ന് പറയുന്നു. അപ്പം അങ്ങനെയുള്ള ആ ഒരു നിശ്ചയദാർഢ്യം, അത് നിശ്ചയദാർഢ്യവും സ്ഥിരോത്സാഹം ഉണ്ടെങ്കിൽ മാത്രമേ താല്പര്യം ഉണ്ടായിരിക്കണം, വിശ്വാസം ഉണ്ടായിരിക്കണം. ഇവയെല്ലാം കൂടെ ചേരുമ്പോഴേ ഇങ്ങനെ പ്രവർത്തിക്കാനും ഇങ്ങനെ ചിന്തിക്കാനും കഴിയുള്ളൂ. അത് പൂർവ്വജന്മത്തിലെ അങ്ങനെ ചെയ്തെങ്കിൽ ഈ ജന്മത്തിൽ നമുക്ക് അത്തരത്തിലുള്ള ഒരു ബുദ്ധിയും താല്പര്യവും ജനിക്കുകയുള്ളൂ. അപ്പൊ അങ്ങനെയുള്ള ആ നിശ്ചയദാർഢ്യം എന്ന് പറയുന്നത് സാത്വികമാണ്. ഇവിടെ അവ്യഭിചാരിണ്യ എന്ന വാക്ക് ഇവിടെ സാരവത്താണെന്ന് പറയുന്നു. കൃഷ്ണാവബോധത്തിൽ മുഴുകിയവരെ മറ്റു പ്രവൃത്തികൾ ഒരിക്കലും അതിൽ നിന്ന് വ്യതിചലിപ്പിക്കില്ലെന്ന് സൂചിപ്പിക്കുന്നു. അപ്പം കൃഷ്ണാവബോധത്തിൽ മുഴുകിയ ഒരു ഭക്തന്മാരെ അവരൊരിക്കലും പിന്നീട് അധവതിച്ചു പോവില്ല. താഴേക്കിടയിലുള്ള ഒരു കർമ്മങ്ങൾ അവർ ചെയ്യില്ല. അവർ ചെയ്യുന്ന എല്ലാ കർമ്മങ്ങളും ഭഗവാൻ അർപ്പിച്ചുകൊണ്ട് മാത്രമേ ചെയ്യുള്ളൂ. അവരൊരിക്കലും തങ്ങളുടെ ഇന്ദ്രിയങ്ങളെ സുഖപൂർത്തീകരണത്തിനായിക്കൊണ്ട് ഒരിക്കലും കർമ്മങ്ങൾ ചെയ്യില്ല. അവരുടെ നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കുന്നു, ദൃഢമായിട്ട് തന്നെ അവർ ഉറച്ചു നിൽക്കുന്നു. ആ കൃഷ്ണാവബോധത്തിൽ തന്നെ അവർ മുന്നോട്ട് പോകുന്നു. അടുത്തത് 34-ാമത്തെ ശ്ലോകം. യയാതു ധർമ്മകാമാർത്ഥാൻ ധൃത്യ ധാരയതേ അർജുന പ്രസംഗേന ഫലാകാംക്ഷി ധൃതിതാ പാർത്ഥരാജസീ. അല്ലയോ അർജുന, ഏതൊരു നിശ്ചയം കൊണ്ടാണോ മനുഷ്യൻ ധർമ്മം, അർത്ഥം, കാമം എന്നിവയെ സ്വീകരിക്കുന്നത്, അവയിലുള്ള അത്യാസക്തി കൊണ്ട് ഫലകാംക്ഷയായി തീരുന്നത്, ആ നിശ്ചയം രാജസമാകുന്നു. അപ്പം ധർമ്മ, അർത്ഥ, കാമത്തിൽ അമിതമായിട്ടുള്ള അത്യാസക്തി കൊണ്ട്, ധർമ്മ, അർത്ഥ, കാമത്തില് അമിതമായിട്ടുള്ള ആസക്തി കൊണ്ട് ഫലകാംക്ഷയായി തീരുന്നത്. അപ്പൊ ധർമ്മം അനുസരിച്ച് ജീവിക്കുവാണെങ്കിലും ധനത്തെ ആഗ്രഹിച്ചുകൊണ്ടും അമിതമായിട്ടുള്ള ഭൗതിക ആഗ്രഹങ്ങളിലെ കൊണ്ടും ജീവിക്കുന്നു. അതിലൊക്കെ ഫലത്തെ ആഗ്രഹിക്കുന്നു. അപ്പൊ ധർമ്മമാർഗവും എന്നാൽ അർത്ഥത്തെയും കാമിക്കുന്നുണ്ട്. പല പലത്തിലുള്ള ആഗ്രഹങ്ങളെയും അവർക്ക് ആഗ്രഹ സാഫല്യം നേടാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു മനസ്ഥിതിയിലുള്ളവരാണ്. അപ്പം അവർ അത്യാസക്തി കൊണ്ട് ഫലകാംക്ഷയായി തീരുന്നത്
അപ്പൊ അവരുടെ അങ്ങനെയുള്ള ആ ദൃഢനിശ്ചയം രാജസമാകുന്നു. അപ്പം മതപരമായിക്കോട്ടെ, സാമ്പത്തികമായിട്ടുള്ള മേഖലയിൽ ഫലോദിഷ്ട കർമ്മങ്ങളിൽ വ്യാപൃതനും ഇന്ദ്രിയ സന്ദർപ്പണത്തിൽ മാത്രം സുഖം കണ്ടെത്തുന്നവനും മനസ്സ്, ഇന്ദ്രിയങ്ങൾ, പ്രാണൻ എന്നിവയെ ഈ വിധത്തിൽ വ്യാപരിപ്പിക്കുന്നവനും അവന്റെ ബുദ്ധി എന്താണ്? രാജസ ഗുണത്തിൽ വർത്തിക്കുന്നു എന്ന് പറയുന്നു. അടുത്തത് 35-ാമത്തെ ശ്ലോകം. യയാ സ്വപ്നം ഭയം ശോകം വിഷാദം മതമേവ ച ന വിമുഞ്ചന്തി ദുർമേധാ ധൃതി സ പാർത്ഥ താമസി. അല്ലയോ കുന്തിപുത്ര, സ്വപ്നം, ഭയം, വ്യസനം, വിഷാദം, മതം എന്നിവയ്ക്ക് അതീതമല്ലാത്ത ബുദ്ധിശൂന്യമായ നിശ്ചയം തമോ ഗുണത്തിലുള്ളതാണ്. അപ്പൊ ഇതിനകത്തുനിന്ന് മനസ്സിലാക്കേണ്ടത്, ഇതിനകത്ത് വിവർത്തനത്തില് ശ്രീല പ്രഭുപാദരുടെ ഭാവാർത്ഥത്തിൽ പറയുകയാണ്, സാത്വിക സ്വഭാവിയായിട്ടുള്ള ഒരാൾ സ്വപ്നം കാണുകയില്ലെന്ന് അനുമാനിക്കരുത്. അപ്പം ഈ 3 തരത്തിലുള്ള ബുദ്ധിയുള്ളവർ, ബുദ്ധിതലത്തിൽ ആജ്ഞാനത്തിൽ വർത്തിക്കുന്നവരും എന്താണ്, ഒരു സാത്വിക സ്വഭാവി സ്വപ്നം കാണുകയില്ലെന്നല്ല നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത്. ഇവിടെ സ്വപ്നം എന്ന വാക്ക് ആവശ്യത്തിലധികമായ ഉറക്കത്തെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പം സ്വഭാവം താമസമാകട്ടെ, രാജസമാകട്ടെ, സാത്വികമാവട്ടെ, എല്ലാവരും സ്വപ്നം കാണാറുണ്ട്. സ്വപ്നം കാണുന്നത് സ്വാഭാവികമായിട്ടുള്ള ഒരു പ്രക്രിയയാണ്. അപ്പം ആവശ്യത്തിലേറെ ഉറങ്ങുകയോ ഭൗതിക സുഖഭോഗങ്ങളിൽ അഭിമാനം കൊള്ളുകയോ ഈ ലോകത്തില് അധീശാവകാശം സ്ഥാപിക്കാമെന്ന് സ്വപ്നം കണ്ടുകൊണ്ട് അതിനു വേണ്ടിയിട്ടും തന്റെ മനസ്സിനെയും പ്രാണനെയും ഇന്ദ്രിയങ്ങളെയും ഒക്കെ പ്രവർത്തിപ്പിക്കുന്നവ ചെയ്യുന്നവരുടെ ധൃതിയാണ് താമസം. ധൃതി എന്ന് പറഞ്ഞാൽ അനിശ്ചയദാർഢ്യത്തെയാണ് പറയുന്നത്. ധൃതി എന്ന് പറയുന്നത് താമസം എന്ന് പറയുന്നത്. അപ്പം അമിതമായിട്ടുള്ള ഇത്തരം കാര്യങ്ങളിലൊക്കെ തന്റെ ഇന്ദ്രിയങ്ങളെ മുഴുവൻ മനസ്സിൽ വ്യാപരിപ്പിക്കുന്നവന്റെ ബുദ്ധി താമസ ബുദ്ധിയാണെന്ന് പറയുന്നു. അടുത്തത് 36-ാമത്തെ ശ്ലോകം. സുഖം ത്യുദാനീം ത്രിവിധം ശൃണു മേ ഭരതർഷഭം അഭ്യാസാദ് രമതേ യത്ര ദുഃഖാന്തം ചാന്നി ഗച്ഛതി. ഹേ ഭരതർഷഭ, ബദ്ധനായിട്ടുള്ള ജീവാത്മാവ് ആസ്വദിക്കുകയും ആ ആസ്വാദനത്തിലൂടെ ചിലപ്പോൾ സകല ക്ലേശങ്ങളിൽ നിന്നും മുക്തി നേടുകയും ചെയ്യുന്ന സുഖത്തെ പറ്റി ഇനി പറയാം. ഇത് മൂന്ന് വിധത്തിലുണ്ട്. അപ്പോ ഇവിടെ ഭഗവാൻ ഇനി അടുത്ത എന്താണ്, ബദ്ധനായിട്ടുള്ള ജീവാത്മാവ് ആസ്വദിക്കുകയും ചെയ്യും, ആ ആസ്വാദനത്തിലൂടെ ചിലപ്പോൾ സകല ക്ലേശങ്ങളിൽ നിന്ന് മുക്തി നേടുകയും ചെയ്യുന്ന എന്തോ ആ ഒരു സുഖത്തെ പറ്റിയാണ് ഇനി ഭഗവാൻ പറയുന്നതെന്ന് പറയുന്നത്. അപ്പം ബദ്ധനായിട്ടുള്ള ആത്മാവ് വീണ്ടും ഭൗതിക സുഖങ്ങൾ ആസ്വദിക്കാൻ ഇച്ഛിക്കുന്നു. അങ്ങനെ ബദ്ധാത്മാവ് ചവച്ചതിനെ തന്നെ വീണ്ടും ചവയ്ക്കുന്നു. അതായത് ഈ ജന്മത്തെ ആസ്വദിച്ചത് തന്നെ അടുത്ത ജന്മത്തിലും വീണ്ടും അടുത്ത ജന്മത്തിൽ ആസ്വദിക്കുന്നു, വീണ്ടും അടുത്ത ജന്മത്തിൽ ആസ്വദിക്കുന്നു. ഇത് തന്നെ ഇങ്ങനെ തുടർന്ന് ഈ ചക്രം ഇങ്ങനെ തുടർന്ന് പോയിക്കൊണ്ടിരിക്കുകയാണല്ലോ. അപ്പം അങ്ങനെയുള്ള ആസ്വാദത്തിനിടയിൽ ചിലപ്പോൾ ഒരു മഹാത്മാവുമായിട്ടുള്ള ഇങ്ങനെ ഓരോ ജന്മങ്ങളിലും ഇങ്ങനെ ഭൗതിക വിഷയങ്ങളിൽ മാത്രം ഒഴുകി ഇങ്ങനെ ജന്മങ്ങൾ ഇങ്ങനെ എടുത്തുകൊണ്ട് പോകുന്നതിനിടയിൽ ഏതെങ്കിലും ഒരു ജന്മത്തില് ഒരു ഭക്തനെ, ഒരു മഹാത്മാവിനെ കണ്ടുമുട്ടാൻ ഇടയാകുകയും ആ മഹാത്മാവിന്റെ സമ്പർക്കത്താല് ആ ആത്മാവിന് എന്താണ്, ആ ജ്ഞാനം ലഭിക്കുകയാണ്. ഇതുവരെ ജീവിച്ചതൊന്നും അല്ലായിരുന്നു യഥാർത്ഥ ജീവിതം. താൻ ഒരുപാട് ഭൗതിക വിഷയങ്ങളിൽ മുഴുകി ഒരുപാട് ജന്മങ്ങൾ എടുത്തുപോയി, ഒരുപാട് ജന്മങ്ങൾ എടുക്കുന്നു എന്ന അറിവുണ്ടാവുന്നു. താൻ ഈ ശരീരമല്ല ആത്മാവാണെന്നൊരു അറിവ് ആ മഹാത്മാവിൽ നിന്ന് ലഭിക്കുന്നു. അപ്പൊ ആത്മാവിനെ സാക്ഷാത്കരിക്കുക എന്നാണ് ഒരു മനുഷ്യന്റെ ജീവിത ലക്ഷ്യം എന്ന് മനസ്സിലാക്കുന്നു. അതിനോടുകൂടി അയാള് ആ ഒരു എന്താണ്, അതുവരെ ഉണ്ടായിരുന്ന ഭൗതിക അഭിലാഷങ്ങളിൽ നിന്നൊക്കെ പതുക്കെ പതുക്കെ മനസ്സിനെ മാറ്റിക്കൊണ്ട് പിൻവലിപ്പിച്ചുകൊണ്ട് ഈശ്വരനിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കും. കർമ്മങ്ങളൊക്കെ അദ്ദേഹത്തിന് അർപ്പിച്ചുകൊണ്ട് ചെയ്യാനും ഒക്കെ പതുക്കെ പതുക്കെ പരിശീലിക്കുമ്പോൾ അങ്ങനെ ആ മഹാത്മാവിനെ കണ്ടുമുട്ടിയത് കൊണ്ട് വന്ന പരിവർത്തനമാണ് ആ ഒരു വ്യക്തിയിലുള്ളത്. അപ്പൊ അങ്ങനെ എന്താണ്, ആ ഭൗതിക ബന്ധനത്തിൽ നിന്ന് മോചനം നേടിയെന്ന് വരാം. അപ്പം ബദ്ധനായിട്ടുള്ള ജീവാത്മാവ് ഇന്ദ്രിയ സുഖലബ്ധിക്കായിട്ടുള്ള ഏതെങ്കിലും ഒരു പ്രവൃത്തിയിൽ എപ്പോഴും ഏർപ്പെട്ടുകൊണ്ടിരിക്കും. അതാണ് ജീവന്റെ ഒരു നില എന്ന് പറയുന്നത്. ജീവൻ എപ്പോഴും ഭൗതിക തലത്തിലാണെങ്കിൽ എപ്പോഴും ഇന്ദ്രിയ സുഖഭോഗങ്ങളിൽ മുഴുകിക്കൊണ്ടിരിക്കും. അപ്പൊ ഒരു മഹാത്മാവിനെ അല്ലെങ്കിൽ ഒരു ഈശ്വരന്റെ ഭക്തനായിട്ടുള്ള ഒരു വ്യക്തിയെ കണ്ടുമുട്ടുമ്പോൾ മാത്രമേ ഇതല്ല തന്റെ യഥാർത്ഥ നില, താൻ കൃഷ്ണാവബോധത്തിലേക്ക് ഉണരണം എന്നുള്ള അറിവുണ്ടാവുന്നത്. അപ്പം അതുകൊണ്ട് ഉണർവുണ്ടാകുന്നതും ആ സുഖം എന്ന് പറയപ്പെടുന്ന ഈ വ്യർത്ഥമായ ആവർത്തനത്തിൽ നിന്ന് ചിലപ്പോൾ രക്ഷപ്പെടുന്നത്. അപ്പം ഇതുവരെ ഉണ്ടായിരുന്ന ആ സുഖം അല്ലെങ്കിൽ ഇതുവരെ ഉണ്ടായിരുന്നതിൽ നിന്ന് ഇതുവരെ അനുഭവിച്ചതൊന്നും ശരിയായിരുന്നില്ല എന്നുള്ളൊരു തോന്നലുണ്ടാവുകയും യഥാർത്ഥമായിട്ട് ആ കൃഷ്ണാവബോധത്തിലേക്ക് വരിക, ആ ആത്മീയാനന്ദം മനസ്സിലാക്കാൻ, അത് അനുഭവിക്കാനും തുടങ്ങുകയും ചെയ്യുമ്പോഴാണ് എന്താണ്, ജനന മരണ ചക്രങ്ങളാകുന്ന ആവർത്തനത്തിൽ നിന്ന് ചിലപ്പോൾ അദ്ദേഹം രക്ഷപ്പെടാനുള്ള ഒരു അവസരം അദ്ദേഹത്തിന് ലഭിക്കുന്നതും. അടുത്തത് 37-ാമത്തെ ശ്ലോകം. യത്തദഗ്രേ വിഷമിവ പരിണാമേ മൃതോപമം തത്സുഖം സാത്വികം പ്രോക്തം ആത്മബുദ്ധി പ്രസാദജം.
അപ്പം ഒരു ജന്മത്തിൽ നമ്മൾ ഒരു ഈശ്വരന്റെ ഭക്തനെ ഒരു മഹാത്മാവായിട്ടുള്ള ഒരു വ്യക്തിയെ കണ്ടുമുട്ടുമ്പോഴായിരിക്കും നമ്മൾ അതുവരെ നമുക്ക് ഈ ജ്ഞാനമൊക്കെ ആ വ്യക്തിയിൽ നിന്ന് അനുഭവിച്ചറിഞ്ഞു കേട്ട് മനസ്സിലാക്കി കഴിയുമ്പോൾ നമ്മുടെ മനസ്സിന് പരിവർത്തനം ഉണ്ടാവുകയും അതുവരെ ഉണ്ടായിരുന്ന എല്ലാ ആ കൃഷ്ണാവബോധത്തിലേക്ക് ഉണർവുണ്ടാവുകയും സുഖമെന്ന് പറയപ്പെടുന്ന ആ വ്യർത്ഥമായിട്ടുള്ള ആവർത്തനങ്ങളിൽ നിന്ന് ചിലപ്പോൾ രക്ഷപ്പെടുന്നതും. അപ്പൊ ഇതുവരെ ജീവിച്ചു വന്നിരുന്നത് താൻ സുഖം എന്ന് കരുതിയതൊന്നും യഥാർത്ഥത്തിൽ സുഖമല്ലെന്ന് ആ വ്യക്തി മനസ്സിലാക്കുന്നു. അപ്പം അങ്ങനെ അടുത്തത് സാത്വിക സുഖം എന്താണെന്നുള്ളത് ഇവിടെ പറയുകയാണ്. ആദ്യത്തിൽ വിഷം പോലെ തോന്നിക്കും, അന്ത്യത്തിൽ അമൃത തുല്യവും ആത്മസാക്ഷാത്കാരം ഉണർത്തുന്നതുമായ സുഖത്തെ സാത്വിക സുഖം എന്ന് പറയുന്നു. ആത്മസാക്ഷാത്കാരത്തിനായിട്ടുള്ള യജ്ഞത്തിന്റെ തുടക്കത്തില് നമുക്ക് സാധന അനുഷ്ഠാനങ്ങളൊക്കെ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് തോന്നും. രാവിലെ എണീക്കാൻ മടിയുണ്ടാവും. എന്താണ് ആ മാല ജപിച്ചു തുടങ്ങി 16 മാലയിൽ എത്താൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാകും. യമനിയമങ്ങളൊക്കെ കൃത്യമായിട്ട് പാലിക്കാൻ കുറച്ച് കഷ്ടപ്പാടും ബുദ്ധിമുട്ടും ഒക്കെ ഉണ്ടാകും. ഇങ്ങനെ ആ തുടക്കത്തില് ആത്മസാക്ഷാത്കാരത്തിലേക്ക് ഉയരുന്നതിന്റെ ആ തുടക്കത്തില് നമുക്ക് പല കാര്യങ്ങളും ചെയ്യാനായിട്ട് മനസ്സിനെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാനും മനസ്സിനെ ആത്മാവിൽ തന്നെ കേന്ദ്രീകരിക്കാനും ഒക്കെ ആയിട്ട് എന്താണ് ആ കൃഷ്ണാവബോധത്തിൽ ഉയരാനും ഒക്കെയുള്ള നിയമ നിബന്ധനകളൊക്കെ കുറെ കാര്യങ്ങളുണ്ട്. അപ്പം അതിനൊക്കെ നമ്മൾ വഴങ്ങേണ്ടതുണ്ട്, അതൊക്കെ നമ്മൾ പാലിക്കേണ്ടതുണ്ട്. അപ്പം അതെല്ലാം വളരെ കർക്കശങ്ങളായിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പം അത് വിഷം പോലെ കൈപ്പേറിയതാണ് അത്തരം കാര്യങ്ങൾ. തുടക്കത്തിൽ അത് മുമ്പൊന്നും അങ്ങനെ നിയന്ത്രണങ്ങൾ ചെയ്ത് ശീലിച്ചിട്ടില്ലാത്ത ഒരു വ്യക്തിക്ക് എന്നാൽ ആധ്യാത്മികതയിൽ മുന്നേറാൻ താല്പര്യവുമുണ്ട്, അതുകൊണ്ട് ഇവയെല്ലാം ചെയ്യാൻ ആഗ്രഹമുണ്ട്. പക്ഷെ അത് ചെയ്തു തുടങ്ങുമ്പോൾ അതിന്റെ ആ കാഠിന്യം ആലോചിക്കുമ്പോൾ എന്താണ് അത് ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് തോന്നും. എന്നാലും അവയെ വേണ്ട വിധം അനുഷ്ഠിച്ചാൽ അതീന്ദ്രിയാവസ്ഥയിൽ എത്താനായിട്ട് സാധിക്കും. അപ്പോൾ അതിന്റെ ആ അതീന്ദ്രിയാവസ്ഥയിൽ എത്തിക്കഴിയുമ്പോൾ അതിന്റെ ആസ്വാദനം ആധ്യാത്മിക തലത്തിൽ ഉയരുമ്പോൾ അപ്പോൾ അതിൽ നിന്ന് ലഭിക്കുന്ന യഥാർത്ഥമായിട്ടുള്ള ആ ആനന്ദം ലഭിച്ചു കഴിയുമ്പോൾ ഇതുവരെ താൻ അനുഭവിച്ചതൊക്കെ എന്താണ് അത് വ്യർത്ഥമാണെന്ന് മനസ്സിലാക്കുകയും അതിനനുസരിച്ച് ഇന്ദ്രിയങ്ങളെ എല്ലാം നിയന്ത്രിച്ചുകൊണ്ട് ആ സാധനയിൽ മുന്നേറുമ്പോൾ അദ്ദേഹത്തിന് ശരിയായിട്ടുള്ള അതീന്ദ്രിയാവസ്ഥയിൽ എത്തുവാനായിട്ട് സാധിക്കുകയും യഥാർത്ഥത്തിലുള്ള അമൃതം അല്ലെങ്കിൽ ആ ആനന്ദം ആസ്വദിക്കാൻ കഴിയുന്ന ആരംഭിക്കുകയായി. അപ്പം അതിനെയാണ് അത്തരത്തിലുള്ള ആ സുഖം അനുഭവിക്കുന്ന അവസ്ഥയിൽ കൂടി കടന്നു പോകുന്നതിനെയാണ് സാത്വിക സുഖം എന്ന് പറയുന്നത്. 38ാമത്തെ ശ്ലോകം. വിഷയേന്ദ്രിയ സംയോഗാദ്യത്തദഗ്രേ അമൃതോപമം പരിണാമേ വിഷമിവ തത്സുഖം രാജസംസ്മൃതം. ഇന്ദ്രിയങ്ങൾ വിഷയങ്ങളോട് ചേരുമ്പോൾ ഉളവാകുന്ന സുഖം തുടക്കത്തിൽ അമൃതതുല്യമെങ്കിലും ഒടുവിൽ വിഷപ്രായമാവും. രാജസമാണ് ഈ സുഖം. അപ്പൊ ഇതിനകത്ത് ശ്രീലപ്രഭുപാദരുടെ ഭാവാർത്ഥത്തിൽ കൊടുത്തിരിക്കുന്നത് എന്താണ്, ഒരു സ്ത്രീയും പുരുഷനും കണ്ടുമുട്ടുന്നു. എന്താണ് അപ്പോൾ അവർ തമ്മിലുണ്ടാകുന്ന ആ ഒരു ആകർഷണത്തെയാണ് ഇവിടെ പറയുന്നത്. അവർ തമ്മിൽ കൂടുതൽ അടുക്കുവാനും ഒക്കെ അവർക്ക് കൂടുതൽ ആ ഒരു ഇന്ദ്രിയങ്ങളോടുള്ള ഒരു ആസക്തി മൂലം അവർക്ക് തമ്മിൽ അടുക്കുവാനും കൂടുതൽ ആഴത്തിൽ അവർക്ക് ആ അടുപ്പം ഉണ്ടാക്കുവാനായിട്ട് അവർ പ്രേരിപ്പിക്കപ്പെടുന്നു. അപ്പോ ആ ആരംഭത്തിൽ ഇതെല്ലാം എന്താണ് പരസ്പരം അവർക്ക് അവരവരുടെ ഇന്ദ്രിയങ്ങളെ വളരെയധികം സുഖം തരുന്നതും സന്തോഷം തരുന്നതായിട്ടൊക്കെ അവർക്ക് തോന്നും. പക്ഷെ കുറച്ചു കാലത്തിന് ശേഷം അവർ തമ്മിൽ കൂടുതൽ ഇടപഴകും തോറും അവർക്ക് എന്താണ് അവർക്ക് തമ്മിലുള്ള ആ ഒരു തുടക്കത്തിലുണ്ടായിരുന്ന ആ ഒരു സ്നേഹമോ അല്ലെങ്കിൽ ആ താല്പര്യമോ ആകർഷണമോ പിന്നീട് അങ്ങോട്ട് ഉണ്ടാവുന്നില്ല. പിന്നീട് അത് വിഷതുല്യമായിട്ട് ഭവിക്കുന്നു. പിന്നീട് അവർ തമ്മിൽ വേർപിരിയാൻ ഇടയാവുന്നു, അല്ലെങ്കിൽ മറ്റു തരത്തിൽ അവർ പൂർണ്ണമായിട്ടും വേർപെട്ടു പോകുന്ന ഒരു തലത്തിലേക്ക് എത്തുന്നു. പിന്നീട് അവിടെ ദുഃഖവും വിലാപവും അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ അനുഭവിക്കേണ്ടി വരുന്നു. അപ്പൊ ഇങ്ങനെയുള്ള ഒരു ഉദാഹരണം പറഞ്ഞതാണ്. അപ്പൊ അത്തരത്തിലുള്ള ആ ഒരു സുഖം ആദ്യം സുഖമായി തോന്നും, പിന്നീട് അത് ദുഃഖത്തിലേക്ക് വരുന്നു. അത് വിഷലിപ്തമായിട്ടുള്ള ഒരു വിഷപ്രായമായി തീരുന്ന അല്ലെങ്കിൽ വിഷതുല്യമാവുന്ന ഒരു അവസ്ഥയിലേക്ക് വരുന്ന അനുഭവങ്ങളെ എന്താണ് രാജസം എന്ന് പറയുന്നു. അപ്പം എന്താണ് ഇന്ദ്രിയ സുഖങ്ങളിൽ നിന്ന് ഉളവാകുന്നതൊക്കെ ഇന്ദ്രിയങ്ങളും വിഷയങ്ങളുമായിട്ടുള്ള സമ്പർക്കത്തിൽ നിന്ന് ഉളവാകുന്നതൊക്കെ നമുക്ക് തുടക്കത്തിൽ ഭയങ്കരമായിട്ടുള്ള ആനന്ദവും സുഖവും ഒക്കെ തരുന്നതായിട്ട് തോന്നുമെങ്കിലും ക്രമേണ നമുക്ക് അതിന്റെ അവസാനം ദുഃഖം തന്നെയായിരിക്കും ഫലം. അപ്പം അത്തരം വിഷയങ്ങളിൽ നിന്നൊക്കെ ഒഴിഞ്ഞു നിൽക്കുകയാണ് വേണ്ടത് എന്നാണ് ഈ ശ്ലോകത്തിന്റെ അർത്ഥം. അടുത്തത് 39ാമത്തെ ശ്ലോകം. യദഗ്രേച്ചാനുബന്ധേ ച സുഖം മോഹനമാത്മനഃ നിദ്രാലസ്യ പ്രമാദോദ്ധം തത്താമസമുദാഹൃതം. ആത്മദർശനത്തെ സംബന്ധിച്ചിടത്തോളം അന്ധവും ആദ്യം മുതൽ അവസാനം വരെ വ്യാമോഹഭരിതവും നിദ്ര, ആലസ്യം, പ്രമാദം എന്നിവയിൽ നിന്നുണ്ടാകുന്നതുമായ സുഖമാണ് താമസം. അപ്പം ചിന്തയും ബുദ്ധിയും എല്ലാം അധവദിച്ച രീതിയിൽ ഉപയോഗിക്കുന്നവരെ, തന്റെ ബുദ്ധിനെ ആയിക്കോട്ടെ ചിന്തയും പ്രവൃത്തിയും ഒക്കെ ഈ ഒരു ജന്മത്തിൽ നമ്മൾ വളരെ മോശമായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ അടുത്ത ജന്മത്തിൽ ഇതിനേക്കാളും ബുദ്ധി കുറഞ്ഞ അവസ്ഥയിലായിരിക്കും നമുക്ക് ജനിക്കേണ്ടി വരിക. അപ്പൊ നമ്മൾ കുറച്ചെങ്കിലും സത്വഗുണത്തിൽ
ജീവിക്കുക, കുറച്ചൊക്കെ ധർമ്മത്തിനനുസരിച്ച് നമ്മൾ ജീവിക്കുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് അതേ തലത്തിലുള്ള ഒരു ബുദ്ധിയോട് കൂടിയിട്ട് നമുക്ക് ഓരോ ജന്മങ്ങൾ എടുക്കാനായിട്ട് സാധിക്കും. പക്ഷെ മനുഷ്യ ജന്മം എന്താണ് ഈ തമോ ഗുണത്തിൽപ്പെട്ടവരുടെ അവസ്ഥയാണ് പറയുന്നത്. ആലസ്യത്തിലും നിദ്രയിലും സുഖം കാണുന്നവൻ തീർച്ചയായിട്ടും താമസ സ്വഭാവിയായിരിക്കും. എങ്ങനെ പ്രവർത്തിക്കണമെന്നോ എങ്ങനെ പ്രവർത്തിച്ചുകൂടാ എന്നോ അറിയാത്ത ഒരാളും താമസ സ്വഭാവി തന്നെ. അപ്പൊ ഇങ്ങനെയുള്ളവർക്ക് വ്യാമോഹമേ ഉള്ളൂ. അവര് എല്ലാ അവസ്ഥയിലും തുടക്കം തൊട്ട് അന്ത്യം വരെ സുഖം ലഭിക്കുന്നില്ല അവർക്ക്. അവർ വിചാരിക്കും ഇങ്ങനെ ഇന്ന കർമ്മം ചെയ്താൽ എനിക്ക് ഇന്ന സുഖം ഉണ്ടാവും, ഇന്ന കാര്യങ്ങളൊക്കെ എനിക്ക് നേടിയെടുത്തെങ്കിലേ എനിക്ക് സുഖം ഉണ്ടാവുള്ളൂ എന്നൊക്കെ വിചാരിച്ച് പലതിന്റെയും പിന്നാലെ പായുന്നവര് പലതും ചിന്തിച്ചു കൂട്ടുന്നു, പലതരത്തിലുള്ള കർമ്മങ്ങൾ ചെയ്യുന്നു, പിന്നെ അതിന്റെ ഫലം അനുഭവിക്കുന്നു. ഇങ്ങനെ പലതരത്തിലുള്ള കർമ്മങ്ങളിൽപ്പെട്ട് എന്തൊക്കെ തന്നെ കർമ്മങ്ങൾ ചെയ്താൽ അതിൽ നിന്നൊക്കെ അളവറ്റ ദുഃഖം തന്നെയാണ് അവർക്ക് അനുഭവിക്കേണ്ടി വരിക. അപ്പം ഇത്തരത്തിൽ അവസാനം തുടക്കത്തിലൊക്കെ എല്ലാം ചെയ്തു വരുമെങ്കിലും അവസാനം ദുഃഖത്തിലും വരും. അവർക്കത് പ്രമാദം, ആലസ്യം എല്ലാം വരുന്ന ആ ഒരു കർമ്മം ചെയ്യുന്നവർ, അവരുടെ ബുദ്ധിയാണ് താമസ ബുദ്ധി എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെയുള്ള ആ ഒരു അവസ്ഥ, അവസാനത്തിൽ ദുഃഖവും, താമസ സ്വഭാവിയാകട്ടെ ആദ്യവും അവസാനവും ദുഃഖം മാത്രമേ അനുഭവപ്പെടാറുള്ളൂ. എന്തുകൊണ്ടാണ്? ആ വ്യക്തിയുടെ കർമ്മം അത്തരത്തിലുള്ളതായതുകൊണ്ട് തന്നെയാണ് തുടക്കത്തിലും അവസാനം വരെയും ആ ഒരു വ്യക്തിക്ക് അതിന്റെ കർമ്മത്തിന്റെ ഫലമായിട്ട് ആ ദുഃഖം തന്നെയായിരിക്കും എപ്പോഴും അനുഭവിക്കേണ്ടി വരിക. അത്തരത്തിലുള്ള സുഖത്തെ താമസം എന്ന് പറയുന്നു. 40-ാമത്തെ ശ്ലോകം. നതദസ്തി പൃഥിവ്യാം വാ ദിവി ദേവേഷു വാ പുനഃ തത്വം പ്രകൃതിജൈർമുക്തം യഥേഭി സ്യാത് ത്രിഭിർഗുണൈഃ. ഈ ഭൂമിയിലോ ഉപരിഗ്രഹ വ്യൂഹങ്ങളിൽ ദേവന്മാർക്കിടയിലോ പ്രകൃതിജങ്ങളായ ഈ 3 ഗുണങ്ങളിൽ നിന്ന് മുക്തനായിട്ട് യാതൊരു ജീവനുമില്ല. അപ്പം ഈ 14 ലോകങ്ങളിലുള്ള എല്ലാ ഗ്രഹവ്യൂഹങ്ങളിലുള്ള ജീവാത്മാക്കളും ഈ 3 ഗുണങ്ങളിൽ നിന്ന് മുക്തരല്ല. എല്ലാവരും ഈ ഗുണങ്ങളാൽ അധീനപ്പെട്ട് കിടക്കുന്നവരാണ് എന്ന് പറയുകയാണ്. ഈ പ്രപഞ്ചത്തിലെങ്ങും ത്രിഗുണങ്ങളുടെ സമഗ്രമായ പ്രവർത്തനം ഏത് വിധം എന്ന് ഭഗവാൻ ചൂണ്ടിക്കാണിക്കുകയാണ്. അപ്പം ഓരോരുത്തരുടെ ബുദ്ധി എങ്ങനെയാണ് ഈ ത്രിഗുണങ്ങളാൽ ബന്ധിക്കപ്പെട്ടിരിക്കുന്നത്, ഓരോരുത്തരും ആഗ്രഹിക്കുന്ന സുഖം, അവര് അനുഭവിക്കുന്ന ജ്ഞാനം, ഓരോരുത്തരുടെ ഈ ജ്ഞാനം എന്ന് പറയുന്നത് ഓരോരുത്തരും നേടിയെടുക്കുന്ന അറിവിനെയാണ്. സുഖം നമ്മുടെ ഇന്ദ്രിയങ്ങൾ കൊണ്ട് നമ്മൾ ഓരോരുത്തരും ഓരോ തരത്തിലുള്ള സുഖങ്ങളാണ് ആസ്വദിക്കുന്നത്. അപ്പൊ താമസ സ്വഭാവി അയാളുടെ കർമ്മത്തിനും ചിന്തകൾക്കും ആഗ്രഹത്തിനും അനുസരിച്ച് അയാൾ ഒന്ന് ചിന്തിച്ചു വെച്ചിട്ടുണ്ട്, അതനുസരിച്ചിട്ടായിരിക്കും അയാളുടെ അനുഭവം വരുന്നത്. അപ്പം അയാള് സുഖം എന്ന് കരുതുന്ന അയാൾക്ക് ദുഃഖം തന്നെയാണ്. അത് തിരിച്ചറിയാനുള്ള ഒരു അറിവില്ല. അതുപോലെ തന്നെയാണ് ഭൗതിക വിഷയങ്ങളിൽ ആസക്തരായിട്ട് ഇതിൽ നിന്ന് എനിക്ക് സുഖം ലഭിക്കും, ഇന്നത് ചെയ്താലേ ഇന്നത് എനിക്ക് സുഖം വരൂ എന്ന് കരുതിക്കൊണ്ട് ചെയ്യും. അവർക്ക് ധർമാധർമ്മങ്ങളെ വിവേചിച്ചറിയാനായിട്ട് സാധിക്കുന്നില്ല. രജോ ഗുണ സ്വഭാവിക്കും അത് തന്നെയാണ്. അവർക്കും ഒടുവിൽ ദുഃഖം തന്നെയാണ്. തുടക്കത്തിൽ അവർക്ക് ആനന്ദകരമായിട്ട് തോന്നും ഓരോ കാര്യങ്ങളും ചെയ്യുമ്പോൾ, പക്ഷെ പിന്നീട് അത് ദുഃഖമായിട്ട് ഭവിക്കുന്നു. അപ്പൊ സാത്വിക സുഖം പറഞ്ഞു, പിന്നെ ഓരോരുത്തരുടെ ജ്ഞാനം, ദൃഢത, വിശ്വാസത്തിന്റെ ആ ദൃഢത, ഇതിനെക്കുറിച്ചൊക്കെ ഭഗവാൻ ഓരോ കാര്യങ്ങൾ വളരെ ഇങ്ങനെ അർജുനന് വളരെ വ്യക്തമായിട്ട് പറഞ്ഞു കൊടുക്കുന്നത്. ഇതെല്ലാം നമ്മളെപ്പോലുള്ള ആൾക്കാർക്കും അത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറയുന്നതാണ്. ഇത് മനസ്സിലാക്കി എടുക്കാൻ കുറച്ച് ഇതാണ്. ഹരേ കൃഷ്ണ. അടുത്ത ശ്ലോകം 41-ാമത്തെ ശ്ലോകം. ബ്രാഹ്മണ ക്ഷത്രിയ വിംശാം ശൂദ്രാണാം ച പരം തപം കർമാണി പ്രവിഭക്താനി സ്വഭാവ പ്രഭവൈർഗുണൈഃ. ഹേ ശത്രുഞ്ജയനായ അർജുന, ബ്രാഹ്മണനെയും ക്ഷത്രിയനെയും വൈശ്യനെയും ശൂദ്രനെയും തിരിച്ചറിയുന്നത് ത്രിഗുണങ്ങളെ ആധാരമാക്കി ഉണ്ടാകുന്ന സ്വഭാവ വ്യത്യാസത്തിന്റെ അടിസ്ഥാനത്തിലാണ്. അപ്പം ഓരോരുത്തരുടെയും സ്വഭാവ ഗുണങ്ങളുടെ അടിസ്ഥാനത്തിലാണ് അവരവരുടെ ചിന്തയും പ്രവൃത്തിയും എന്ന് നമ്മൾക്ക് ഏകദേശം മനസ്സിലാക്കി കഴിഞ്ഞു. അപ്പം അല്ലെങ്കിൽ ഒരു ബ്രാഹ്മണ കുലത്തിൽ ജനിച്ചത് കൊണ്ടല്ല ഒരാളെ ബ്രാഹ്മണൻ എന്ന് പറയുന്നത്, ക്ഷത്രിയ കുലത്തിൽ ജനിച്ചത് കൊണ്ടല്ല ഒരാൾ ക്ഷത്രിയനായിത്തീരുന്നത്, വൈശ്യകുലത്തിൽ ജനിച്ചത് കൊണ്ടല്ല ഒരാൾ വൈശ്യനായിത്തീരുന്നത്, ശൂദ്രനായിട്ട് തീരുന്നത് ജന്മനാൽ ജായതേ ശൂദ്ര എന്നാണ് പറയുന്നത്. എല്ലാവരും ജന്മം കൊണ്ട് ശൂദ്രന്മാരായിട്ടാണ് ജനിക്കുന്നത്. എല്ലാ ജീവജാലങ്ങളും ശൂദ്രനായിട്ടാണ് ജനിക്കുന്നത്. പിന്നീട് എങ്ങനെയാണ് അവരവരുടെ ഗുണത്തിന്റെയും കർമ്മത്തിന്റെയും അടിസ്ഥാനത്തിലാണ് അവരെ ഏത് തലത്തിലുള്ളവരാണ്, ബ്രാഹ്മണ സ്വഭാവിയാണോ അല്ലെങ്കിൽ ക്ഷത്രിയ സ്വഭാവിയാണോ വൈശ്യ സ്വഭാവിയാണോ ശൂദ്ര സ്വഭാവിയാണോ എന്ന് ഗണിക്കുന്നത് അവരവരുടെ കർമ്മത്തിന്റെ ത്രിഗുണങ്ങളുടെ ഇതിന്റെ അനുസരിച്ചാണ്. അപ്പം ഈ ത്രിഗുണങ്ങള് നമ്മളിൽ എന്തുമാത്രം സ്വാധീനം ചെലുത്തുന്നു എന്നാണ് നമ്മൾ ഇതിനകത്തുനിന്ന് ഓരോന്നിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. അപ്പം തൊട്ട് മുന്നത്തെ ശ്ലോകത്തിൽ ഭഗവാൻ പറഞ്ഞത് കേട്ടല്ലോ, ഈ പ്രപഞ്ചത്തിലെങ്ങും ത്രിഗുണങ്ങളുടെ സമഗ്രമായ പ്രവർത്തനം ഏതു വിധമാണെന്ന് ഭഗവാൻ ചൂണ്ടിക്കാണിക്കുന്നത്. അപ്പം ഈ ത്രിഗുണങ്ങളിൽ നിന്ന് മുക്തനാവാൻ ദേവന്മാർക്ക് പോലും സാധ്യമല്ല എന്ന് ഭഗവാൻ പറഞ്ഞു. ഈ ഭൂമിയിലോ ഉപരിഗ്രഹ വ്യൂഹങ്ങളിൽ ദേവന്മാർക്കിടയിലോ പ്രകൃതിജങ്ങളായ ഈ 3 ഗുണങ്ങളിൽ നിന്ന് മുക്തനായിട്ട് യാതൊരു ജീവനുമില്ല. അപ്പം 14 ലോകങ്ങളിലും ഈ ത്രിഗുണങ്ങളുടെ പ്രഭാവം ഇങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണ്. ഇതിനെ അടിസ്ഥാനമാക്കിയിട്ടാണ് ഓരോ ജീവജാലങ്ങളും ഓരോ കർമ്മങ്ങളും ചെയ്യുന്നത്.
അവരുടെ ബുദ്ധി, അവരുടെ ദൃഢത, അവരുടെ വിശ്വാസം, അവരനുഭവിക്കുന്ന സുഖ ദുഃഖങ്ങള് എല്ലാം ഈ ത്രിഗുണങ്ങളെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടാണ്. അപ്പം ഒരാളുടെ സ്വഭാവം കണ്ടു കഴിഞ്ഞാൽ, അയാള് സംസാരിക്കുന്ന രീതി, അയാളുടെ പെരുമാറ്റ രീതിയൊക്കെ കണ്ടു കഴിഞ്ഞാൽ അയാള് ഏത് ഗുണത്തിനാണ് അടിസ്ഥാനപ്പെടുത്തിയാണ് അയാളുടെ ബുദ്ധിയും ചിന്തയും സ്വഭാവവും ഒക്കെ ഇരിക്കുന്നതെന്ന് മനസ്സിലാക്കാൻ കഴിയുമെന്നാണെന്ന് ഇവിടെയാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്. അപ്പം ബ്രാഹ്മണനെയും ക്ഷത്രിയനെയും വൈശ്യനെയും ശൂദ്രനെയും തിരിച്ചറിയുന്നത് ത്രിഗുണങ്ങളെ ആധാരമാക്കി ഉണ്ടാകുന്ന സ്വഭാവ വ്യത്യാസത്തിന്റെ അടിസ്ഥാനത്തിലാണ്. അപ്പം ഇങ്ങനെയുള്ള ഗുണത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഭഗവാൻ ചാതുർവർണ്ണ്യം സൃഷ്ടിച്ചിരിക്കുന്നത്. പക്ഷെ നിർഭാഗ്യവശാല് ഭഗവത് ഭക്തി ഇല്ലാത്ത അല്ലെങ്കിൽ മായാവാദികളായിട്ടുള്ള ആൾക്കാര് ഭഗവത്ഗീതയ്ക്ക് ഭഗവാൻ പറഞ്ഞതിനെ വളച്ചൊടിച്ചുകൊണ്ട്, ഭഗവാൻ പറഞ്ഞതിനെ മായം കലർത്തിക്കൊണ്ട് അവരവരുടെ ബുദ്ധിക്ക്, ഇപ്പം പറഞ്ഞ പലതരം ബുദ്ധിയുണ്ടല്ലോ, അതില് രാജസ ബുദ്ധിയും താമസ ബുദ്ധിയും ഒക്കെ ഉള്ളവര് അതിനെ വളച്ചൊടിച്ചുകൊണ്ട് വളരെ ജനങ്ങളെ നിഷ്കളങ്കരായിട്ടുള്ള അല്ലെങ്കിൽ ആ ജ്ഞാനമില്ലാത്ത ഭൗതികതയിൽ ബദ്ധരായി കിടക്കുന്ന ജനങ്ങളെയൊക്കെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ അത് ഒരു മതത്തിന്റെയോ അല്ലെങ്കിൽ ഒരു ജാതിയുടെ വ്യവസ്ഥയുടെ അടിസ്ഥാനത്തിലാക്കി അതിനെ വളച്ചൊടിച്ച് വളരെ തെറ്റായ രീതിയിൽ ഭഗവാന്റെ വാക്കുകളെ പ്രചരിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നു. അപ്പം ഒരിക്കലും ജാതി വ്യവസ്ഥയുടെ അടിസ്ഥാനത്തിലല്ല ഈ ഒരു കാര്യം വരുന്നത്, സ്വഭാവത്തിന്റെയും അവർ ചെയ്യുന്ന കർമ്മത്തിന്റെ അടിസ്ഥാനത്തിലാണ്. ത്രിഗുണങ്ങളെ ആധാരമാക്കിക്കൊണ്ടാണ് ഓരോരുത്തരുടെയും ഗുണങ്ങളും അവരവർ ചെയ്യുന്ന കർമ്മങ്ങളും. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിലാണ് ഓരോരുത്തരുടെയും സ്വഭാവവും ചിന്തയും കർമ്മവും വരുന്നത്. അടുത്തത് 42-ാമത്തെ ശ്ലോകം. ശമോദമത്തപശൗചം ക്ഷാന്തിരാർജവമേവ ച ജ്ഞാനം വിജ്ഞാനമാസ്തിക്യം ബ്രഹ്മകർമ്മ സ്വഭാവജം. ശാന്തത, ആത്മസംയമനം, തപസ്, വിശുദ്ധി, ക്ഷമ, സത്യസന്ധത, ജ്ഞാനം, വിജ്ഞാനം, ആസ്തിക്യം എന്നിവയാണ് ബ്രാഹ്മണരുടെ പ്രവൃത്തികളുടെ ഗുണവിശേഷങ്ങൾ. അപ്പോ ഒരു ബ്രാഹ്മണന്റെ കുലത്തിൽ ജനിച്ചതുകൊണ്ട് ഒരാൾക്ക് ഇങ്ങനത്തെ ഗുണമൊന്നും ഇല്ല എങ്കിൽ അയാളെ എങ്ങനെയാണ് നമുക്ക് ബ്രാഹ്മണൻ എന്ന് പറയാൻ പറ്റുക? ഒരു ക്ഷത്രിയ കുലത്തിൽ ജനിച്ചിട്ട് ക്ഷാത്രവീര്യം ഒന്നും ഇല്ല എങ്കിൽ അയാൾ എങ്ങനെയാണ് ക്ഷത്രിയൻ എന്ന് പറയാൻ പറ്റുക? അപ്പം ഇതൊന്നും ഒരു കുലത്തിന്റെ അടിസ്ഥാനത്തിലുള്ളതല്ല, ഇത് ഒരാളുടെ സ്വഭാവമാണ്. ബ്രാഹ്മണൻ എന്ന് പറയുന്ന ഒരു ഒരു നല്ലൊരു ഗുണങ്ങളെ വളർത്തിയെടുത്ത് കൊണ്ടുവരുന്നതിനെയാണ് ബ്രാഹ്മണ്യം എന്ന് പറയുന്നത്, ബ്രാഹ്മണൻ എന്ന് പറയുന്നത്. പൂണൂല് ധരിച്ചതുകൊണ്ട് മാത്രം ബ്രാഹ്മണനാവില്ല. ആ ബ്രഹ്മത്തെ അറിയണം, അതിനനുസരിച്ചിട്ട് സ്വഭാവത്തെ ശുദ്ധി ഉണ്ടായിരിക്കണം, എപ്പോഴും സത്വഗുണത്തിൽ വർത്തിക്കണം, ഈശ്വരനുമായിട്ട് എപ്പോഴും ബന്ധമുണ്ടായിട്ട് നിൽക്കണം. അപ്പം കണ്ടില്ല ആ ഒരു ബ്രാഹ്മണന്റെ സ്വഭാവമുള്ള ഒരു വ്യക്തിയുടെ ഗുണഗണങ്ങള്. അപ്പം ബ്രാഹ്മണനായിട്ടുള്ള ഒരു വ്യക്തി തനിക്ക് ഇങ്ങനെയുള്ള ഗുണങ്ങളൊക്കെ ഉണ്ടോ എന്നുള്ളത് ചിന്തിച്ചിട്ട് വേണം താൻ ബ്രാഹ്മണനാണോ അല്ലയോ എന്ന് തിരിച്ച് വിചാരിച്ചെടുക്കാനായിട്ട്. അപ്പം ശാന്തത ഉണ്ടാവണം, ആത്മസംയമനം ഉണ്ടാകണം, തപസ്, വിശുദ്ധി, ക്ഷമ, സത്യസന്ധത, ജ്ഞാനം, വിജ്ഞാനം. ഒരു ജ്ഞാനം ഉണ്ടായാൽ മാത്രം പോലെ അതിനെ വിജ്ഞാനമാക്കി അതിനെ ജീവിതത്തിൽ പരിശീലിച്ചെടുക്കുകയും വേണം. ജ്ഞാനം അതാ പറഞ്ഞത്, നമ്മളിപ്പോ ഈ ജ്ഞാനം എല്ലാം കേട്ടു മനസ്സിലാക്കി എന്നിട്ട് അതിനെ അത് വിട്ട് കളഞ്ഞു കഴിഞ്ഞാൽ അത് ജ്ഞാനം മാത്രമായിട്ട് അവിടെ നിൽക്കുള്ളൂ. എനിക്കിതൊക്കെ അറിയാം, ഞാൻ ശരീരമല്ല ആത്മാവാണ്, ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ, ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളുണ്ട്, അതുകൊണ്ടാണ് നമ്മുടെ ചിന്ത, ഇതൊക്കെ എനിക്ക് അറിയാം എന്ന് പറഞ്ഞിട്ട് നമ്മൾ വീണ്ടും ഭൗതിക വിഷയങ്ങളിലേക്ക് മുഴുകി വീണ്ടും വീണ്ടും നമ്മൾ ഈ ത്രിഗുണങ്ങളെ കുറിച്ചൊക്കെ അറിയുകയും ചെയ്യാം. എന്നാൽ നമ്മൾ ത്രിഗുണങ്ങളാൽ ബന്ധിക്കപ്പെട്ട് വീണ്ടും അത്തരത്തിലുള്ള കർമ്മങ്ങളിലേക്ക് പോവുകയും ഈ സാക്ഷാത്കാരത്തിന് വേണ്ടി ആത്മസാക്ഷാത്കാരത്തിന് ഉതകുന്ന പ്രക്രിയകളൊന്നും ചെയ്യാതെ ഇരിക്കുകയാണെങ്കിൽ അതിനെ കൊണ്ട് ഒരു കാര്യവുമില്ല. അപ്പം നമ്മൾ അറിഞ്ഞ ജ്ഞാനത്തെ വിജ്ഞാനമാക്കി മാറ്റണം, അതിനെ പരിശീലിച്ചെടുക്കണം, അതിനെ ഗ്രഹിച്ചുകൊണ്ട് അതിനെ അനുഭവിച്ചറിയാനായിട്ട് വേണ്ടിയിട്ട് നമ്മൾ അതിനു വേണ്ടിയിട്ട് പരിശ്രമിക്കണം, അതിനു വേണ്ടിയിട്ട് ഉത്സാഹിക്കണം. എങ്കിൽ മാത്രമേ അത് വിജ്ഞാനമായിട്ട് മാറുള്ളൂ. അപ്പൊ ആസ്തിക്യം, ആ ദൃഢത, ഇതിനെക്കുറിച്ചാണ് പറയുന്നത്. അപ്പം എങ്ങനെയുള്ള വ്യക്തികളാണ്, ഇതൊക്കെയാണ് ബ്രാഹ്മണരുടെ പ്രവൃത്തികളുടെ വിശേഷങ്ങൾ. അപ്പം അവരവര് ആ സാത്വിക ഗുണമുള്ളവരാണ്. അവരുടെ പ്രവൃത്തികളിലൂടെ, അവരുടെ ചിന്തയിലും അവരുടെ സ്വഭാവ സവിശേഷതയിൽ നിന്നുമാണ് അവർക്ക് ഇങ്ങനെയുള്ള ഗുണങ്ങളൊക്കെ ഉണ്ടാവുന്നത്. ശാന്തതയും ആത്മസംയമനവും തപസ്സും വിശുദ്ധിയും ക്ഷമയും സത്യസന്ധതയും ജ്ഞാനം, വിജ്ഞാനം, ആസ്തിക്യം എന്നിവയാണ് ബ്രാഹ്മണരുടെ ഗുണവിശേഷങ്ങൾ എന്ന് പറയുന്നത്. 43-ാമത്തെ ധാർമ്മികമായിട്ടുള്ള ഭക്തിയാണ് ആസ്തിക്യം എന്ന് പറയുന്നത്. ഹരേ കൃഷ്ണ. 43-ാമത്തെ ശ്ലോകം. ശൗര്യം തേജോ ധൃതൃദാക്ഷ്യം യുദ്ധേ ചാപ്യ പലായനം ദാനമീശ്വര ഭാവസാക്ഷാത്തം കർമ്മ സ്വഭാവജം. പരാക്രമം, ബലം, ദൃഢനിശ്ചയം, നൈപുണ്യം, യുദ്ധത്തിൽ ധൈര്യം, ഔദാര്യം, നേതൃത്വം എന്നിവയത്ര ക്ഷത്രിയരുടെ പ്രവൃത്തികളുടെ സ്വാഭാവിക ഗുണങ്ങൾ. അപ്പം പരാക്രമശാലി ആയിരിക്കണം, മനോബലവും ഉണ്ടാവണം, ശാരീരിക ബലവും ഉണ്ടായിരിക്കണം, അവർക്ക് നല്ല ദൃഢനിശ്ചയം ഉണ്ടായിരിക്കണം. നമുക്ക് ഉദാഹരണമായിട്ട് നമ്മുടെ
എന്താണ് നമ്മുടെ സോൾജേഴ്സിനെ തന്നെ എടുക്കുകയാണെങ്കിലും അവർക്ക് ഇത്തരത്തിലുള്ള ഗുണങ്ങളൊക്കെ ഉള്ളതുകൊണ്ടാണ് അവരുടെ ആ ഒരു കർമ്മപഥത്തിൽ അവര് വളരെ നിൽക്കുന്നതും നമ്മുടെ അതിർത്തി കാത്ത് സംരക്ഷിക്കുന്നതും അവരുടെ രാജ്യത്തെ സംരക്ഷിക്കുന്നതും ഒക്കെ. അപ്പൊ അവരിൽ പലരും ഇത്തരത്തിലുള്ള പരാക്രമശീലം അല്ലെങ്കിൽ ബലം, ദൃഢനിശ്ചയം, അവരുടെ ആ ട്രെയിനിങ് പീരീഡിലൊക്കെ അവർക്ക് ഒരുപാട് ശാരീരികമായിട്ടും മാനസികമായിട്ടും ഒക്കെ ഒരുപാട് അവർക്ക് സഹിക്കാനുണ്ടല്ലേ. അപ്പൊ അതിനെയൊക്കെ തരണം ചെയ്തിട്ടാണ് അവരുടെ ആ ഒരു അവരുടെ ആ പ്രവൃത്തിയിലേക്ക് അവർ മുന്നേറുന്നത്. അപ്പം അതിനൊക്കെയുള്ള ഒരു ബലം ഉണ്ടായിരിക്കണം അവർക്ക്, പരാക്രമശാലി ആയിരിക്കണം, എന്തിനെ നേരിടാനുള്ള ആ ഒരു കരുത്തുണ്ടായിരിക്കണം, ആ മനോധൈര്യം ഉണ്ടായിരിക്കണം, ബലം, ദൃഢനിശ്ചയം, നൈപുണ്യം, യുദ്ധത്തിൽ ധൈര്യം ഉണ്ടായിരിക്കണം, ഔദാര്യം, നേതൃത്വം, ഔദാര്യ മനോഭാവം ഉണ്ടായിരിക്കണം, നേതൃത്വ പാടവം ഉണ്ടായിരിക്കണം, എന്നിവയൊക്കെയാണ് ആ ക്ഷത്രിയരുടെ പ്രവൃത്തികളുടെ സ്വാഭാവിക ഗുണങ്ങൾ. അപ്പം അല്ലെങ്കിൽ ആ ക്ഷത്രിയ ഗുണമുള്ളവർക്ക് ഇത്തരത്തിലുള്ള സ്വഭാവ ഗുണങ്ങളൊക്കെ ഉണ്ടായിരിക്കും. അപ്പൊ അങ്ങനെയുള്ളവരാണ് രാജ്യത്തെ സംരക്ഷിക്കുവാനായിട്ട് അല്ലെങ്കിൽ രാജ്യത്തെ ഭരിക്കുവാനായിട്ടും ഒക്കെ അതിനു വേണ്ടിയിട്ട് നിലകൊള്ളുന്നത്. അപ്പം അങ്ങനെയുള്ളവരാണ് ക്ഷത്രിയരുടെ സ്വഭാവ ഗുണങ്ങളാണ് ഇത്തരത്തിലുള്ളത്. ഇനി അടുത്തത് കൃഷിഗോരക്ഷവാണിജ്യം വൃക്ഷ്യവാണിജ്യം വൈശ്യകർമ്മ സ്വഭാവജം പരിചര്യാത്മകം കർമ്മ ശൂദ്രത്യാപി സ്വഭാവജം. കൃഷി, ഗോരക്ഷ, വ്യാപാരം എന്നിവ വൈശ്യർക്ക് സ്വാഭാവികങ്ങളായ കർമ്മങ്ങൾ അത്ര. ശൂദ്രരുടേത് അധ്വാനവും മറ്റുള്ളവരെ പരിചരിക്കലുമാകുന്നു. അപ്പം കൃഷി ചെയ്യുക, പശുവിനെ സംരക്ഷിക്കുക, വ്യാപാരം, വാണിജ്യം, ഇത്തരം മേഖലകളിലൊക്കെ അത്തരത്തിലുള്ള കാര്യങ്ങളോട് താല്പര്യമുള്ളവരൊക്കെ. ഹരേ കൃഷ്ണ. 44 ഒന്ന് കാണിക്കുവോ? 43 ഇപ്പൊ. അത്തരത്തിലുള്ളവരുടെ ഒക്കെ പിന്നെ വൈശ്യരുടെ സ്വഭാവമാണ്. അപ്പം ഈ 3 കൂട്ടരെ പിന്നെ പരിചരിക്കുന്ന ആൾക്കാരാണ് ശൂദ്രന്മാരെന്ന് പറയുന്നത്. അപ്പം ഈ 3 കൂട്ടരുണ്ടായിട്ടും ഇവരെ പരിചരിക്കാൻ ശൂദ്രന്മാരില്ലെങ്കിൽ അവരെങ്ങനെയാണ് മുന്നോട്ട് പോകുക? അപ്പം ഇവരെല്ലാം പരിചരിക്കാൻ ശൂദ്രന്മാർ വേണം. അപ്പം ഈ 4 കൂട്ടരും ഈ ലോകത്തിലുണ്ടെങ്കിൽ മാത്രമേ ഈ ലോകത്തിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സഹകരിച്ച് ഈ 4 കൂട്ടർക്കും ജീവിച്ചു പോകാനായിട്ട് സാധിക്കുള്ളൂ. ഈ ലോകം മുന്നോട്ട് നീങ്ങുകയുള്ളൂ. ബ്രാഹ്മണരായിട്ടുള്ളവരും വേണം, വൈശ്യരായിട്ടുള്ളവരും, ക്ഷത്രിയരായിട്ടുള്ളവരും, ശൂദ്രരായിട്ടുള്ളവരും എല്ലാവരും വേണം. അപ്പം ഓരോരുത്തരുടെയും സ്വഭാവ ഗുണങ്ങളെ പറയുകയാണ്. ശൂദ്രര് വളരെയധികം അധ്വാനിക്കുന്നവരുമാണ്. ഈ 3 തലത്തിലുള്ളവരെ, മറ്റുള്ളവരെ പരിചരിക്കുന്നവരും ആകുന്നു. 45-ാമത്തെ ശ്ലോകം. സ്വേ സ്വേ കർമ്മണ്യഭിരത സംസിദ്ധിം ലഭതേ നരഃ സ്വകർമ്മനിരത സിദ്ധിം യഥാ വിന്ദതി തച്ഛൃണു. സ്വാഭാവികങ്ങളായ പ്രവൃത്തികൾ ചെയ്തുകൊണ്ടിരുന്നാൽ മനുഷ്യന് പൂർണ്ണത നേടാം. എങ്ങനെയെന്ന് പറയാം, കേൾക്കൂ. 46-ാമത്തെ ശ്ലോകം. അപ്പം ഭഗവാൻ ഇവിടെ സ്വാഭാവികമായിട്ടുള്ള കർമ്മങ്ങൾ ചെയ്തുകൊണ്ടുവന്നാൽ മനുഷ്യന് പരിപൂർണത നേടാം. അത് എങ്ങനെയാണെന്ന് പറഞ്ഞു കൊടുക്കണം. അപ്പം എങ്ങനെയാണ് സ്വാഭാവികമായ പ്രവൃത്തികളിലൂടെ പരിപൂർണത നേടാൻ സാധിക്കുന്നതെന്നാണ് അടുത്ത ശ്ലോകത്തിൽ പറയുന്നത്. യദ പ്രവൃത്തിർഭൂതാനാം യേന സർവമിദം തദം സ്വകർമ്മണ തമഭ്യർച്ച്യ സിദ്ധിം വിന്ദതി മാനവഃ. സർവ്വജീവികളുടെയും പ്രഭവസ്ഥാനവും സർവ്വവ്യാപിയുമായ ഭഗവാനെ ആരാധിക്കുക നിമിത്തം സ്വന്തം കർമ്മങ്ങളിൽ കൂടി ഒരു വ്യക്തിക്ക് പരിപൂർണതയിൽ എത്താം. അപ്പൊ എല്ലാ ജീവികളുടെ പ്രഭവസ്ഥാനവും സർവ്വവ്യാപിയുമായ ഭഗവാനെ ആരാധിക്കുക നിമിത്തം. അപ്പൊ ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം നമുക്കുണ്ടായിരിക്കണം, അല്ലെ? അപ്പൊ അങ്ങനെ അതെല്ലാം അറിഞ്ഞു വെക്കുകയും എന്നിട്ട് സ്വന്തം കർമ്മങ്ങൾ കൂടി ഭഗവാൻ അർപ്പിച്ചുകൊണ്ടിരുന്നാൽ ഒരു വ്യക്തിക്ക് പരിപൂർണതയിൽ എത്താം എന്ന് പറയുകയാണ്. അപ്പം എല്ലാ ജീവജാലങ്ങളും ഭഗവാന്റെ അംശമാണ്. അതുകൊണ്ട് തന്നെ എല്ലാ കാരണങ്ങൾക്കും കാരണഭൂതനാണ് ഭഗവാനാണ്. അപ്പം ഭഗവാനാണ് എല്ലാ ജീവജാലങ്ങളുടെ ഉൽപ്പത്തി സ്ഥാനം. അതുകൊണ്ട് തന്നെ ആ ഭക്തിയുത സേവനത്തിൽ ഏർപ്പെടണം. ഭഗവാന്റെ ഇച്ഛയ്ക്കനുസരിച്ച് ഭഗവാനെ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയിട്ടായിരിക്കണം നമ്മൾ കർമ്മങ്ങളെല്ലാം ചെയ്യേണ്ടത്. എല്ലാത്തിന്റെയും പരമ ആസ്വാദകൻ ആരാണ്? ഭഗവാനാണ്. നമുക്ക് ആസ്വദിക്കാനുള്ള ഒരു ഇതില്ല, ശരിക്കും ഒരു പെർമിഷൻ ഇല്ല നമുക്കൊക്കെ ചെയ്യുവാൻ മാത്രമേ ഉള്ളൂ. അതിന്റെ ഫലം ആസ്വദിക്കാൻ നമുക്ക് അതിനുള്ള അനുവാദമില്ല. നമ്മൾ ചെയ്യേണ്ട കർമ്മങ്ങളും കർത്തവ്യങ്ങളും നമ്മൾ കൃത്യമായിട്ട് ചെയ്യുക. ഫലം ഈശ്വരൻ തരും, അത് സമർപ്പിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പം ഭഗവാന്റെ ഒരു അംശം എന്ന നിലയിൽ ഓരോ ജീവന്റെയും കർത്തവ്യമാണ് ഈശ്വരനെ സേവിക്കുക എന്നുള്ളത്, ഭഗവാനെ സേവിക്കുക എന്നുള്ളത്. അപ്പം എല്ലാവരും തികഞ്ഞ കൃഷ്ണാവബോധത്തോടെ ഭഗവാന്റെ ഭക്തിയുത സേവനത്തിൽ ഏർപ്പെടണം എന്നതാണ് ഈ 46-ാമത്തെ ഈ ശ്ലോകത്തിന്റെ സന്ദേശം എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെ നമുക്ക് പരിപൂർണതയിൽ എത്താനായിട്ട് സാധിക്കും. ആ കൃഷ്ണാവബോധത്തിൽ അധിഷ്ഠിതമായിക്കൊണ്ട് നമ്മൾ കർമ്മങ്ങളെല്ലാം അനുഷ്ഠിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും പരിപൂർണതയിൽ എത്താനായിട്ട് സാധിക്കും. ഒരു ഗൃഹസ്ഥാശ്രമിക്കും തീർച്ചയായിട്ടും അതിന് സന്യാസം സ്വീകരിക്കോ അല്ലെങ്കിൽ വാനപ്രസ്ഥം സ്വീകരിച്ചും സന്യാസം ഒന്നും സ്വീകരിക്കേണ്ടതിന്റെ ആവശ്യകതയില്ല. നമുക്ക്
എന്താണ് ആ ഗൃഹസ്ഥാശ്രമത്തിൽ ഇരുന്നു കൊണ്ട് തന്നെ നമുക്ക് ഇതെല്ലാം നമുക്ക് ഈ ആശ്രമങ്ങളുടെ എല്ലാ ആ ഗുണങ്ങളും അല്ലെങ്കിൽ അതിൻ്റെതെല്ലാമായിട്ടുള്ള എല്ലാ കടമകളും കർത്തവ്യങ്ങളും ഒക്കെ നിറവേറ്റിക്കൊണ്ട് തന്നെ നമുക്ക് ആ ഈശ്വരനിലേക്ക് ഭഗവാനെ പ്രാപ്തി അല്ലെങ്കിൽ ഭഗവത് പ്രാപ്തി നേടാം, ഈശ്വരപദത്തിലേക്ക് ഉയരാം, പരമപദ പ്രാപ്തിയിലേക്ക് ഉയരാനായിട്ട് നമുക്ക് സാധിക്കുമെന്നാണ് ഈ ശ്ലോകത്തിലൂടെ ഭഗവാൻ നമുക്ക് പറഞ്ഞു തരുന്നത്. അടുത്ത 47ാമത്തെ ശ്ലോകം. ശ്രേയാൻ സ്വധർമ്മോ വിഗുണാൻ പരധർമാൻ സ്വനുഷ്ഠിതാൻ സ്വഭാവനിയതം കർമ്മ കുർവന്നാപ്നോതി കിൽബിഷം. അന്യന്റെ കർമ്മം ഭംഗിയായി ചെയ്യുന്നതിനേക്കാൾ നല്ലത് കുറ്റമറ്റതായില്ലെങ്കിൽ പോലും തനിക്ക് വിധിക്കപ്പെട്ട പ്രവൃത്തി ചെയ്യുക എന്നതാണ്. സ്വഭാവത്തിനനുസരിച്ച് നിർദ്ദിഷ്ടമായ കർമ്മത്തിൽ ഏർപ്പെടുന്നവർക്ക് പാപ പ്രതികരണങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നില്ല. ഓരോരുത്തരുടെയും തൊഴിലിനെ സംബന്ധിക്കുന്ന കർത്തവ്യങ്ങൾ ഭഗവത്ഗീതയിൽ നിർദ്ദേശിച്ചു. ബ്രാഹ്മണർ, ക്ഷത്രിയർ, വൈശ്യർ, ശൂദ്രർ എന്നീ വിഭാഗത്തിൽപ്പെട്ടവർക്കൊക്കെ താങ്കളുടെ സ്വഭാവത്തിനനുസൃതമായിട്ട് ഓരോരുത്തരുടെയും ചെയ്യേണ്ടുന്ന കർമ്മങ്ങളെ ഭഗവാൻ പറഞ്ഞു കഴിഞ്ഞു. അപ്പം എന്താണ്, ഒരു കൂട്ടർക്ക് വിധിക്കപ്പെട്ടവ മറ്റുള്ളവർ അനുകരിക്കരുത്. സ്വാഭാവികമായിട്ട് ശൂദ്രന് അനുയോജ്യമായിട്ടുള്ള കർമ്മങ്ങളിൽ താല്പര്യം തോന്നുന്ന ഒരാൾ അയാൾ ബ്രാഹ്മണനാണെന്ന് കൃത്രിമമായിട്ട് അവകാശപ്പെടാൻ പാടില്ല. അതായത് ബ്രാഹ്മണൻ ചെയ്യേണ്ട കർത്തവ്യങ്ങൾ ശൂദ്രൻ ചെയ്യാൻ പാടില്ല, ശൂദ്രന്റെ കർത്തവ്യങ്ങൾ ഒരു ബ്രാഹ്മണൻ ചെയ്യാൻ പാടില്ല. അതുപോലെ തന്നെ തിരിച്ച് ക്ഷത്രിയന്റെ വൈശ്യനും വൈശ്യൻ ക്ഷത്രിയന്റെയും അങ്ങനെ പാടില്ലെന്നാ പറഞ്ഞത്. അപ്പൊ ഓരോരുത്തരുടെയും സ്വഭാവത്തിന്റെ ഇതിനനുസരിച്ചിട്ടാണ് ഓരോരുത്തരുടെയും ഓരോ അവരുടെ കർമ്മങ്ങൾ നിശ്ചയിക്കപ്പെട്ടിരിക്കുന്നത്. അപ്പം മറ്റുള്ളവരുടേത് അനുകരിക്കാനായിട്ട് പാടില്ല. ഒരു ബ്രാഹ്മണന്റെ പോലെ അല്ലെങ്കിൽ ഒരു ബ്രാഹ്മണൻ ചെയ്യേണ്ടതായിട്ടുള്ള കർമ്മങ്ങൾ അങ്ങനെ നമ്മൾ അത് ചെയ്യാൻ പാടില്ലെന്നാ പറയുന്നത്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാനുള്ളത് എന്താണോ നമ്മുടെ കർമ്മങ്ങൾ നമ്മൾ കൃത്യമായിട്ട് ചെയ്യുക, അല്ലാതെ മറ്റുള്ളവരുടെ നമുക്ക് വിധിക്കപ്പെട്ട പ്രവൃത്തി ചെയ്യുകയാണ് മറ്റുള്ള അന്യന്റെ കർമ്മം ഭംഗിയായിട്ട് ചെയ്യാൻ ശ്രമിക്കുന്നതിനേക്കാൾ നല്ലത് നമുക്ക് അത് കുറ്റമറ്റതാണെങ്കിൽ പോലും അതിനകത്ത് കുറ്റവും കുറവും ഒക്കെ ഉണ്ടെങ്കിൽ പോലും നമുക്ക് ചെയ്യാനുള്ള കർമ്മം എന്താണോ അത് ചെയ്യുക എന്നുള്ളതാണെന്നാണ് ഇവിടെ പറയുന്നത്. അപ്പം ഏതൊരു പ്രവൃത്തിയും ഭഗവാന്റെ സേവനമായിട്ടാണ് ചെയ്യുന്നതെങ്കിൽ ഒരു പ്രവൃത്തിയും നീചമല്ലെന്നാണ് പറയുന്നത്. അപ്പൊ ഒരു ബ്രാഹ്മണൻ അനുഷ്ഠിക്കേണ്ട കർമ്മം സാത്വികമാണ് എങ്കിലും സ്വഭാവേന സാത്വികനല്ലാത്ത ഒരാൾ ബ്രാഹ്മണന് നിർദ്ദിഷ്ടമായിട്ടുള്ള കർമ്മത്തെ അനുകരിക്കരുത്. ഭരണകർത്താവായ ക്ഷത്രിയനാകട്ടെ അധമകൃത്യങ്ങൾ ചെയ്യേണ്ടി വരും. അതായത് ശത്രുക്കളെ സംഹരിക്കേണ്ടി വരും, ഹിംസ ചെയ്യേണ്ടി വരും. അപ്പം ശത്രുക്കളെ ഹിംസിക്കാനായിട്ട് അയാൾക്ക് അക്രമസക്തനായിട്ടേ പറ്റുള്ളൂ. ഒരു ക്ഷത്രിയന് ശത്രുക്കളെ ഹിംസിക്കേണ്ടി വന്നാൽ, യുദ്ധം ചെയ്യേണ്ടി വന്നാൽ അക്രമസക്തനാകണം. ചിലപ്പോൾ നയതന്ത്ര സംബന്ധമായിട്ട് നുണ പറയേണ്ടതായിട്ടും വരാം. അപ്പം ഇതൊക്കെ ഇത്തരം കാര്യങ്ങളൊക്കെ ഒരു രാഷ്ട്രത്തെ മുൻനിർത്തി കൊണ്ടുപോകാനും രാഷ്ട്രതന്ത്രമാണ് ഇതൊക്കെ. അപ്പൊ രാഷ്ട്രതന്ത്രത്തിന് ഒഴിച്ചുകൂടാൻ പറ്റാത്തവയാണ്. അപ്പം അക്രമവും ഇരട്ടത്താപ്പു നയവും ഒക്കെ ഒരു ക്ഷത്രിയന് പറഞ്ഞിട്ടുള്ളതാണ്. അതുകൊണ്ട് ക്ഷത്രിയൻ അത് ഓർത്തുകൊണ്ട് അപ്പം ഇതൊക്കെ അക്രമമാണ്, ഇരട്ടത്താപ്പ് നയമാണ് എന്ന് കരുതിക്കൊണ്ട് അത് തന്റെ അതൊക്കെ ഒരു ക്ഷത്രിയന് പറഞ്ഞിട്ടുള്ളതാണ്. രാജ്യത്തെ നിലനിർത്തി കൊണ്ടുപോകാനും ഒക്കെ അക്രമാസക്തനാകേണ്ടി വരും. ചിലപ്പം ഇരട്ടത്താപ്പ് നയം എടുക്കേണ്ടി വരും. ചില സന്ദർഭങ്ങളിൽ നുണ പറയേണ്ടതായിട്ടൊക്കെ വരും. പക്ഷെ ഇതൊക്കെ മോശമാണെന്ന് കരുതിക്കൊണ്ട് ഒരു ക്ഷത്രിയൻ അതിൽ നിന്ന് വിട്ടു നിൽക്കാനായിട്ട് പാടില്ല. അതൊക്കെ ക്ഷത്രിയന്റെ ധർമ്മമാണ്. അപ്പം ഇതൊക്കെ മോശമാണെന്ന് പറഞ്ഞുകൊണ്ട് അതൊക്കെ ഉപേക്ഷിച്ചുകൊണ്ട് ബ്രാഹ്മണ ധർമ്മം സ്വീകരിക്കാനായിട്ട് പാടില്ല എന്ന് പറയുകയാണ്. അപ്പം ഭഗവത് പ്രീതിക്ക് വേണ്ടിയായിരിക്കണം ഓരോ മനുഷ്യന്റെയും പ്രവൃത്തി. ഇപ്പൊ അർജുനൻ ക്ഷത്രിയനാണ്, മറുകക്ഷിയോട് പൊരുതാൻ അദ്ദേഹം ഇവിടെ മടി കാണിക്കണം. എന്നാൽ ഭഗവാന് വേണ്ടിയിട്ടാണ് യുദ്ധം ചെയ്യുന്നതെങ്കിൽ അദ്ദേഹം ഒരിക്കലും തരം താഴ്ന്നു പോകുന്നില്ല. അപ്പൊ അല്ലെങ്കിൽ അദ്ദേഹം സ്വന്തം താല്പര്യത്തിന് വേണ്ടിയിട്ടാണ് യുദ്ധം ചെയ്യുന്നതെങ്കിൽ അദ്ദേഹത്തിന് തീർച്ചയായിട്ടും അതിന്റെ പരിണിത ഫലം അനുഭവിക്കേണ്ടി വരും. പക്ഷെ ഭഗവാന്റെ ഇച്ഛയ്ക്കനുസരിച്ച് അവിടെ യുദ്ധം ചെയ്യുന്നത് കൊണ്ട് തന്നെ അദ്ദേഹത്തിന് ആ ഒരു കർമ്മത്തിന്റെ ബലമൊന്നും ഒരിക്കലും ബാധിക്കുന്നില്ല. അതുപോലെ തന്നെ ക്ഷത്രിയനാകട്ടെ വൈശ്യനാകട്ടെ ശൂദ്രനാകട്ടെ തന്റെ പ്രവൃത്തി കൊണ്ട് ഭഗവാനെ സേവിക്കുകയാണെങ്കിൽ അവൻ ഏത് വകുപ്പിൽ പെടുന്നു എന്നതിന് പ്രസക്തിയില്ല. അപ്പം ക്ഷത്രിയനാണെങ്കിലും വൈശ്യനാണെങ്കിലും ശൂദ്രനാണെങ്കിലും ഭഗവാനെ അറിഞ്ഞ് മനസ്സിലാക്കി തന്റെ കർമ്മങ്ങളൊക്കെ ഭഗവാന് സമർപ്പിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അയാൾ ക്ഷത്രിയനാണെങ്കിലും വൈശ്യനാണെങ്കിലും ശൂദ്രനാണോ എന്നുള്ളതല്ല അവിടെ വിഷയം വരിക. അവിടെ ഭഗവാന് കർമ്മം സമർപ്പിക്കുന്നത് കൊണ്ട് തന്നെ തീർച്ചയായിട്ടും അദ്ദേഹം ചെയ്യുന്ന കർമ്മങ്ങളുടെ ഫലമൊന്നും അദ്ദേഹത്തെ ബാധിക്കാതെ വരുന്നു. അപ്പം പിന്നെ ഏത് ഗുണത്തിൽ പെടുന്നു എന്നതിന് അവിടെ പ്രസക്തി ഇല്ലാതെ വരുന്നു. ഇതിനകത്ത് പറയുന്നത് യജ്ഞങ്ങൾ അനുഷ്ഠിക്കേണ്ടി വരുന്ന ബ്രാഹ്മണനും ചിലപ്പോൾ യജ്ഞവിഹിതമായിട്ടുള്ള ജന്തുഹിംസ ചെയ്യേണ്ടി വരുന്നു. അതുപോലെ തന്നെ ഒരു ക്ഷത്രിയൻ സ്വന്തം ധർമാനുഷ്ഠാനം എന്ന നിലയിൽ ശത്രുക്കളെ വധിച്ചാൽ അയാൾ പാപിയാകുന്നില്ല. അപ്പം യജ്ഞത്തിന് വേണ്ടിയിട്ട്, അതായത് ഭഗവാൻ വിഷ്ണുവിന് വേണ്ടിയിട്ടാണ് ഓരോ മനുഷ്യനും കർമ്മം ചെയ്യേണ്ടത്. അപ്പൊ സ്വന്തം ഇന്ദ്രിയ സംതൃപ്തിക്ക് വേണ്ടി ചെയ്യുന്നതെന്നും ബന്ധന കാരണമായി തീരും. ഈശ്വരാർപ്പണമായിട്ട് ചെയ്യുമ്പോൾ നമ്മൾ അതിൽ നിന്ന് മുക്തരാകുകയും ചെയ്യും. അപ്പൊ അനുസൃതമായിട്ട് പറയുകയാണെങ്കിൽ
ഒരു ജന്തുഹിംസ ചെയ്യേണ്ടി വന്നാൽ ചെയ്യാം. അത് ബ്രാഹ്മണന് അത് പറഞ്ഞിട്ടുള്ളതാണെന്ന് പറയുന്നു. അതുപോലെ തന്നെ ക്ഷത്രിയനും ശത്രുക്കളെ വധിക്കേണ്ടി വന്നാൽ അത് വധിക്കണം, അത് ക്ഷത്രിയ ധർമ്മമാണെന്നും പറയുന്നു. പക്ഷെ ഇന്ദ്രിയ സംതൃപ്തിക്ക് വേണ്ടിയിട്ടാണ് ചെയ്യുന്നതെങ്കിൽ അത് നമുക്ക് ബന്ധന കാരണമായി തീരും. അപ്പം ത്രിഗുണങ്ങൾക്ക് അനുസൃതമായിട്ട് തനിക്ക് കൈവന്ന സ്വഭാവത്തെ, ഈ ത്രിഗുണങ്ങൾക്ക് അനുസരിച്ചിട്ടാണ് ഓരോരുത്തർക്കും ഓരോ സ്വഭാവങ്ങളും ചിന്തകളും പ്രവൃത്തികളും വരുന്നത്. അപ്പം അതിനെ അങ്ങനെ നമുക്ക് ലഭിച്ച ആ ത്രിഗുണങ്ങൾക്ക് അനുസൃതമായിട്ട് ഓരോരുത്തർക്കും ഓരോ സ്വഭാവങ്ങളും ഗുണങ്ങളും കർമ്മങ്ങളുമാണ് ലഭിച്ചിരിക്കുന്നത്. അപ്പം അത് ഏതോ ആയിക്കോട്ടെ, ആ ഗുണത്തെ മുൻനിർത്തിക്കൊണ്ടായിരിക്കണം ഓരോ ജീവാത്മാവും തന്റെ കടമകളും കർത്തവ്യങ്ങളും നിലനിർത്തി കൊണ്ടുപോകാനായിട്ട് ചെയ്യേണ്ടതായിട്ട്. മറ്റൊരാളെ അനുകരിക്കാൻ പാടില്ല എന്നാണ് പറയുന്നത്. അപ്പൊ ഒരാൾ തന്റെ കർമ്മത്തിൽ വ്യാപരിക്കുന്നത് എന്താണ്, തനിക്ക് ത്രിഗുണങ്ങൾക്ക് അനുസൃതമായിട്ട് വന്ന സ്വഭാവത്തെ മുൻനിർത്തിക്കൊണ്ടായിരിക്കണം. അപ്പം ഭഗവാന്റെ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ദൃഢനിശ്ചയം എന്താണ്, ഈശ്വരനെ അറിയുകയും ഈശ്വരന് വേണ്ടി കർമ്മം ചെയ്യുകയും ചെയ്യുന്നതിലൂടെ മാത്രമേ നമുക്ക് എന്താണ് ആ ബന്ധനത്തിൽ നിന്ന് മുക്തനാവാനായിട്ടും സാധിക്കുള്ളൂ. ഒരു ശ്ലോകം കൂടെ നോക്കിയിട്ട് നിർത്താം. 48-ാമത്തെ ശ്ലോകം. സഹജം കർമ്മ കൗന്ദേയ സദോഷമപി ന ത്യജേത് സർവരംഭ ഹി ദോഷേണ ധൂമേനാഗ്നിരിവാവൃതാഃ. കൗന്ദേയ, അഗ്നി പുകയാൽ മൂടപ്പെട്ടിരിക്കുന്നത് പോലെ എല്ലാ ഉദ്യമങ്ങളും ഏതെങ്കിലും ദോഷത്താൽ മൂടപ്പെട്ടിരിക്കും. അതുകൊണ്ട് തനിക്ക് സ്വാഭാവികമായിട്ടുള്ള കർമ്മം അത് ദോഷങ്ങൾ നിറഞ്ഞതായാൽ പോലും ഉപേക്ഷിക്കാൻ പാടില്ല, ഉപേക്ഷിക്കാവുന്നതല്ല. അപ്പം എന്താണ്, ഈ ഭൗതിക ലോകത്തിലുള്ള എല്ലാ കർമ്മങ്ങളും ദോഷം നിറഞ്ഞതാണ്. അതുകൊണ്ടാണല്ലോ നമ്മൾ അതിനകത്ത് ബന്ധിക്കപ്പെട്ടു പോകുന്നത്. നമ്മൾ വാക്കുകൊണ്ടും ചിന്ത കൊണ്ടും പ്രവൃത്തി കൊണ്ടും ഒക്കെ ചെയ്യുന്ന എല്ലാ കർമ്മങ്ങളും ദോഷങ്ങൾ നിറഞ്ഞതാണ്. അതുകൊണ്ടാണ് ഭഗവാൻ അർപ്പിച്ചുകൊണ്ട് കർമ്മങ്ങൾ ചെയ്യണമെന്ന് പറയുന്നതിന്റെ പ്രധാന കാരണം. നമ്മൾ അറിഞ്ഞും അറിയാതെയൊക്കെ ചെയ്യുന്ന ഓരോ കർമ്മങ്ങൾക്കും പ്രതിപ്രവർത്തനമുണ്ട്. അപ്പം ഏത് കർമ്മത്തിനും ത്രിഗുണങ്ങളാൽ ദൂഷിതമായിട്ടുള്ളതാണ്. ഈ ഭൗതിക പ്രപഞ്ചത്തിലെ ഏതൊരു കർമ്മവും ത്രിഗുണങ്ങളാൽ ദൂഷിതമായിട്ടുള്ള ത്രിഗുണങ്ങളാകുന്ന മാലിന്യങ്ങളാൽ ദൂഷിതമായിട്ടുള്ള കർമ്മങ്ങളാണ് ഇവിടെയുള്ളത്. അപ്പം ബ്രാഹ്മണന് പോലും ജന്തുവധം ആവശ്യമായിട്ടുള്ള യജ്ഞം അനുഷ്ഠിക്കേണ്ടി വരുന്നു. ക്ഷത്രിയനാവട്ടെ എത്ര ഗുണവാനായാലും ശത്രുക്കളോട് പൊരുതേണ്ടി വരും. അപ്പം അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. ബ്രാഹ്മണനാണ് അത്തരം വധമൊന്നും ചെയ്യാൻ പാടില്ല. പക്ഷെ ആ ശാസ്ത്രവിധി പ്രകാരം ചില കർമ്മങ്ങളിൽ അദ്ദേഹത്തിന് ആ ജന്തുബലി പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അദ്ദേഹത്തിന് അത് ചെയ്യേണ്ടി വരുന്നു. ശരിക്കും ബ്രാഹ്മണൻ അങ്ങനെ വധിക്കാൻ പാടില്ലാത്തതാണ്. പക്ഷെ ശാസ്ത്രവിധി പ്രകാരം ആയതുകൊണ്ട് അദ്ദേഹത്തിന് അത് ചെയ്യാമെന്നാണ്. അയാൾ അതിൽ നിന്നൊരു ഒഴിയാനാവില്ല. ഇത്തരം ശാസ്ത്രവിധി പ്രകാരമുള്ള കർമ്മങ്ങളിൽ നിന്ന് ഒഴിയാനായിട്ട് സാധ്യമല്ല. അതുപോലെ ഒരു വ്യാപാരി, അയാൾ എത്ര ഗുണവാനായാലും ചിലപ്പോൾ തന്റെ തൊഴിൽ നിർത്തുവാനായിട്ട് ആദായം രഹസ്യമായി വെക്കേണ്ടതുണ്ട്. ചിലപ്പോൾ കരിഞ്ചന്ത നടത്തേണ്ടതായി വരാം. ഇതെല്ലാം ഒഴിച്ചുകൂടാൻ വയ്യാത്തതാണ്. അപ്പൊ ശൂദ്രനും ദുഷ്ടനുമായിട്ടും, ഒരു ശൂദ്രനാണ് അയാൾ ഒരു ദുഷ്ടനായിട്ടുള്ള യജമാനെയാണ് സേവിക്കുന്നതെങ്കിൽ പോലും, ആ ഒരു ദുഷ്ടനാണെങ്കിൽ പോലും ആ യജമാനന്റെ ആജ്ഞകളെ അനുസരിക്കേണ്ടി വരുന്നു ആ ശൂദ്രന്. അപ്പൊ ഇതൊക്കെ അവരുടെ ആ സാഹചര്യങ്ങൾ അനുസരിച്ചിട്ട് അവർക്കത് ചെയ്യേണ്ടി വരും. ഇത്തരം വിഷമതകൾ ഉണ്ടായാൽ പോലും താന്താങ്ങളുടെ നിർദ്ദിഷ്ട കർമ്മങ്ങളെ സ്വാഭാവികങ്ങളാകിയാൽ ഈ 4 കൂട്ടരും നിറവേറ്റുക തന്നെ വേണമെന്ന് പറയുകയാണ്. അപ്പം ഓരോരുത്തരുടെ സ്വഭാവത്തിനനുസരിച്ച് അവർക്ക് ഒരു കർമ്മം രൂപപ്പെടും. അപ്പൊ ആ കർമ്മത്തിനനുസരിച്ച് നമുക്ക് പലതരത്തിലുള്ള അനുഭവങ്ങൾ ഉണ്ടെങ്കിലും നമുക്ക് വിധിക്കപ്പെട്ടതായതുകൊണ്ട് തന്നെ നമ്മളത് നിർവഹിച്ചേ മതിയാവൂ. അതിൽ നിന്ന് പിന്തിരിയാൻ പാടില്ല എന്നുള്ളതാണ്, ഉപേക്ഷിക്കാൻ പാടില്ല എന്നാണ് ഭഗവാൻ പറയുന്നത്. അപ്പൊ നമുക്ക് ബാക്കി ശ്ലോകം 49 മുതലുള്ള ശ്ലോകം നാളെ എടുക്കാം. ഹരേ കൃഷ്ണ. എന്തായാലും നാളെ കൊണ്ട് ഇത് തീരുമെന്ന് തോന്നുന്നു, എനിക്ക് അറിഞ്ഞുകൂടാ. ഹരേ കൃഷ്ണ. ചിലപ്പോൾ 2 ദിവസം വേണ്ടി വരും. ഹരേ കൃഷ്ണ. വാഞ്ചാ കൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ ഭക്തവൃന്ദ കീ ജയ്. ശ്രീല പ്രഭാത് കീ ജയ്. ഹരേ കൃഷ്ണ.